ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ പ്രഭുജി ഹരേ കൃഷ്ണ. പ്രഭുജി മ്യൂട്ടാണ്. ഹരേകൃഷ്ണ പ്രഭുജി. സാദേവം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹന ലളിത ശ്രീ വിശാഖാനീം താം സാഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗേ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വഞ്ചകൽപതരൂപേച്ഛ കൃപാസിന്ധുഭ്യേഭ്യഃ പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ടായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ. നമസ്തേ സാരസദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭാതിക്ക് ജഗുരുദേവിക്ക് ജനന്ത കോടി വൈഷ്ണവ ഭക്തർക്ക് ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമുക്ക് ഇന്ന് 13ാമത്തെ ശ്ലോകം അല്ലേ? 13ാമത്തെ മന്ത്രം. അതെ അതെ അതെ. ഓ നമോ ഭഗവതേ വാസുദേവ പ്രഭാതിക്ക് ഗുരുദേവിക്ക് ജയ്. ഹരേ കൃഷ്ണ. അപ്പൊ 13ാമത്തെ മന്ത്രം പറയുന്നത് അന്യാത് ഏവാഹു സംവാദ് അന്യാത് ആഹുർ അസംഭവാത് ഇതി ശുശ്രുമധീരേണാം യേനസ്തദ്വിജശീരേ. സർവകാരണങ്ങൾക്കും ആദി കാരണമായതിനെ ആരാധിക്കുന്നത് കൊണ്ട് ഒരു തരത്തിലുള്ള ബലവും പരമോത്മകമല്ലാതിനെ ആരാധിക്കുന്നത് കൊണ്ട് മറ്റൊരു തരത്തിലുള്ള ബലവും ലഭിക്കുമെന്ന് ഉന്നതാരയുടെ വ്യക്തമായ വിവരണങ്ങളിൽ നിന്ന് കേട്ടിട്ടുണ്ട്. അപ്പൊ വ്യക്തമായിട്ടാണ് വിവരിച്ചിട്ടുള്ളത്. എല്ലാ നമ്മൾ ആത്മീയ ഗ്രന്ഥങ്ങള് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്ന വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ഭഗവാനെ ആരാധിക്കുന്നത് കൊണ്ടുള്ള ഒരു ഗുണവും അല്ല, ഭഗവാൻ അല്ലാതെ മറ്റേതിനെ എന്താ ആരാധിച്ചുകൊണ്ടിരുന്ന അതിന് വേറൊരു ഗുണവും നമുക്ക് ലഭിക്കും. അപ്പൊ അതിൽ പറഞ്ഞത് യഥാർത്ഥ ആചാര്യം എന്ന് ശ്രവിക്കാത്ത പക്ഷം ആത്മീയ ജ്ഞാനത്തിന്റെ ശരിയായ സൂത്രവിദ്യ നമുക്ക് അറിയാൻ കഴിയില്ല. കാരണം അത് നമ്മളെപ്പോഴും പറയുന്നത് എന്തൊരു എപ്പോഴും ഒരു ആത്മീയ ആചാര്യൻ നിന്ന് അല്ലെങ്കിൽ ഒരു സമ്പ്രദായത്തിൽ നിന്ന് നമ്മള് മനസ്സിലാക്കിയിരിക്കണം. അല്ലെങ്കിൽ ആ സൂത്രവിദ്യ നമുക്ക് മനസ്സിലാവില്ല. അപ്പൊ സൂത്രമാണ് അത്, മനസ്സിലായി. അത് നമുക്ക് മനസ്സിലാവണമെങ്കിൽ ഒരു ആചാര്യന്മാരെ ത്രൂ തന്നെ നമുക്ക് കിട്ടുള്ളൂ. അപ്പൊ അതിൽ പറഞ്ഞില്ല ഇതിനെ പറ്റിയിട്ടുള്ള ഒരു ശ്ലോകം തന്നെ 9:25 പറഞ്ഞത് ഏതാ? അതായത് ഇവർ പറയുന്ന ഒരു ശ്ലോകം ഉണ്ടല്ലോ,
9:25 പറയണത് യാന്തി ദേവവൃതൻ ദേവൻ പൃഥ്വീൻ യാന്തി പിതൃവൃത ഭൂതാനി യാന്തി ഭൂതേച്ചു യാന്തി മധ്യച്ചിനോഭിമാം. അപ്പൊ അതിലെന്താ പറയുന്നത്? കാരണം ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരോടൊപ്പം ജനിക്കും, പൂജകൾ പൃഥുക്കളോടൊപ്പം ജനിക്കും, ഭൂതപ്രതാദികൾ ഉപാസിക്കുന്നവരോടെ അവരോടൊപ്പം ജനിക്കുക. എന്നെ ആരാധിക്കുന്ന ഭക്തന്മാർ എന്നോടൊപ്പം ജീവിക്കും. അപ്പൊ ഇത് ഭഗവതയുടെ തന്നെ ഒരു ചെറിയ ഒരു ലിങ്കായിട്ടുള്ള ഒരു മന്ത്രമാണിത്. അപ്പൊ ഞാൻ പറയാറില്ലേ, നമ്മൾ ഭഗവത, അതുകൊണ്ടാണ് നമ്മൾ ഫസ്റ്റ് ഇമ്പോർട്ടൻസ് ഭഗവതയ്ക്ക് കൊടുക്കുന്നതും ഭഗവത പഠിക്കണമെന്ന് പറയുന്നതും. കാരണം ഭഗവതയിൽ ഉള്ളത് നമുക്ക് എല്ലാവരുടെയും കാണാൻ പറ്റും, ഭഗവത ഇല്ലാത്തത് വേറെ ഒരിടത്തും കാണാനും പറ്റില്ല. അതാണ് അത്രയും ഇമ്പോർട്ടൻസ് ആണ് ഭഗവതയ്ക്ക് വരുന്നത്. അപ്പൊ ഇതൊക്കെ ഇന്റർലിങ്ക് ആയിട്ടുള്ള ശ്ലോകങ്ങൾ അല്ലെങ്കിൽ മന്ത്രങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയും. അപ്പൊ ഇതിൽ ശ്രദ്ധിച്ചാൽ അതാണ് ഈ ശ്ലോകത്തിൽ തന്നെ പറഞ്ഞത്. ഇതിൽ പറഞ്ഞത് ദേവന്മാരെ ആരാധിക്കുന്നവർ അല്ലെ, അതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട് ഭഗവാനെ തന്നെ ആരാധിക്കണമെന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പൊ ഇതില് നമുക്ക് രണ്ടു മൂന്ന് കാര്യം, ദേവന്മാരുണ്ട്. അപ്പൊ നമ്മളെ ഭഗവാൻ ക്ലിയർ ആയിട്ട് ഒരു കാര്യം പറഞ്ഞ്, ദേവന്മാരുണ്ട്, പൃഥുക്കളുടെ ലോകമുണ്ട്, അതുപോലെ തന്നെ ഭൂതപ്രതാദികളുടെ ലോകമുണ്ട്. അപ്പൊ അവരില്ല ഇവരില്ല അങ്ങനെയൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഭഗവാൻ തന്നെ ക്ലിയർ കട്ട് പറഞ്ഞു തന്നിട്ടുള്ളതാണ്. ദേവന്മാരുണ്ടെങ്കിൽ പൃഥുക്കളുണ്ടെങ്കിൽ ഭൂതപ്രതാദികളുണ്ട്. മനസ്സിലായി? അപ്പൊ അവരെ പൂജിക്കുന്ന വ്യക്തികളുണ്ട് ഒരേ രീതിയിലുള്ള. അവരെ പൂജിച്ചു കഴിഞ്ഞാൽ, ദേവന്മാരെ പൂജിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും എവിടെ എത്തൂല? ഭഗവാന്റെ ലോകത്ത് എത്തൂല എന്ന് ഭഗവാൻ ക്ലിയർ കട്ട്. ഭഗവാനെ തന്നെ ആരാധിക്കണം എന്ന് പറയുന്ന ഒരു മന്ത്രമാണ് ഇത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനെ തന്നെ നമ്മൾ ആരാധിച്ചിരിക്കണം, മറ്റുള്ളവരെ ബഹുമാനിക്കുക, കുഴപ്പമുള്ളതല്ല. മറ്റാരെയും ആരാധിക്കാതെ സർവകാരണ ശ്രീകൃഷ്ണ ഭഗവാനെ മാത്രം ആരാധിക്കുന്ന ഭക്തന്മാർ അധ്യാത്മ നവോമണ്ഡലത്തിൽ അദ്ദേഹത്തെ പ്രാപിക്കുന്നു. അപ്പൊ ആ ശ്ലോകം ഭഗവതിയിലുള്ള ശ്ലോകം ഇതാണ്. അപ്പൊ അതിന് നമുക്ക് ഭഗവത പഠിച്ചു വരുമ്പോഴാണ് ഇതിന്റെ സത്യാവസ്ഥ കറക്റ്റായിട്ട് മനസ്സിലാവുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് എല്ലാവരും തുല്യരാണ് എന്നുള്ളൊരു ചിന്താഗതി വരും. കാരണം എല്ലാവരും ഭക്തന്മാർ, നമ്മളെ ലെവലല്ല ദേവന്മാരുടെ ലെവല്. നമുക്കൊരു 10% ഉണ്ടെങ്കിൽ അവർക്ക് 1000% ആയിരിക്കും അവരുടെ ഭക്തി ലെവല്. അപ്പൊ നമ്മൾ പറഞ്ഞ ഒരു ഭക്തനാകുമ്പോ തന്നെ ഒരു ഭക്തന്റെ ലെവലിലേക്ക് നമ്മൾ ഉയരുമ്പോ നമ്മളിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ പറഞ്ഞിട്ടുണ്ട് അല്ലെ. കാരണം നമ്മൾ എല്ലാവരും ഭഗവാന്റെ അംശമായിട്ട് കാണണം എന്നൊക്കെ നമ്മൾ പഠിച്ചു വരുന്നുണ്ട്. അപ്പൊ ദേവന്മാരുടെ അവസ്ഥ എന്തായിരിക്കും? അപ്പൊ അവർക്ക് ഒരു രീതിയിലുള്ള പ്രശ്നങ്ങളും ഇല്ല. നമ്മ ചിന്തിക്കാനാണ്, അയ്യോ ഞാൻ ഈ ദേവതനെ ആരാധിച്ചിട്ടില്ല, ആ ദേവതനെ എന്നോടുള്ള ഇഷ്ടം കുറയോ, അവർക്ക് വിഷമമുണ്ടോ, ഇഷ്ടം, ഇതൊക്കെ നമ്മളെ ഭൗതികമായിട്ടുള്ള ശാരീരികമായിട്ടുള്ള ചിന്താഗതിയാണ്. ആത്മീയതയിലേക്ക് കടന്നു കഴിഞ്ഞ് ഇതൊന്നുമില്ല. അപ്പൊ ഭഗവാൻ ദേവന്മാരുടെ അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ തന്നെ നമ്മുടെ 90% മാലിന്യങ്ങൾ നമ്മളെ പോയി കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ ഒരേ ദേവതനെ ആരാധിച്ചില്ലെങ്കിലും എല്ലാവർക്കും ഭഗവാനെ ആരാധിക്കാനാണ് ഇഷ്ടം. ഭഗവാനിൽ നിന്നാണല്ല. ഇപ്പൊ പരമശിവന്റെ കഥകൾ നമുക്കറിയാം, അങ്ങോട്ടും ഇങ്ങോട്ടും പുരാണങ്ങളെ കഥകളൊക്കെ ഇന്റർലിങ്ക് ആണ്. അപ്പൊ ഓരോ കാര്യത്തിനും ഭഗവാനെ വിളിക്കുന്നതും ഭഗവാൻ പരമശിവനെ വിളിക്കുന്ന കഥകളൊക്കെ അറിയാം. അതിനറിഞ്ഞാൽ അവര് എല്ലാവരും ഭക്തന്മാരെ ആയതുകൊണ്ട് അവർക്ക് ആ പ്രശ്നമില്ല. ഇപ്പൊ നമ്മൾ സിമ്പിൾ ആയിട്ട് പറയാം, നമ്മളൊരു ക്ഷേത്രത്തിൽ ഒരു സർവീസ് ചെയ്യണമെന്നൊക്കെ സപ്പോസ്. അപ്പൊ ഒരാള് സർവീസ് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാല്, അയ്യോ അത് എന്റെ സർവീസ് ഞാൻ അങ്ങനെ ചിന്തിക്കില്ല. അവന്റെ ഡ്യൂട്ടി ചെയ്യണം. അപ്പൊ നമ്മളായ ഒരു കണക്ഷൻ ഒരു സർവീസിൽ നമ്മളെ ലെവലിൽ തന്നെ ഉണ്ടെങ്കിൽ അവരുടെ ലെവലൊന്ന് ചിന്തിച്ചാൽ മതി. അപ്പൊ നമ്മൾ ഭഗവാനെ ആരാധിക്കുന്നുണ്ട്, അയ്യോ ആ ദേവൻ വിഷമമാണ്, ഈ ദേവൻ വിഷമിക്കണ്ട, അവരെ നമ്മൾ ബഹുമാനിക്കുന്നുണ്ട്. അതേ രീതി തന്നെയാണ് ഞാൻ പലപ്പോഴും പറഞ്ഞു, നമ്മുടെ വീട്ടിൽ വരുമ്പോൾ ഗൃഹനാഥന് ആ ഇമ്പോർട്ടൻസ് ഉണ്ട്. അതിനർത്ഥം മറ്റുള്ളവരോട് ഇല്ല എന്നല്ല, അത് തന്നെയാണ്. അവര് തമ്മിൽ ഉണ്ടാക്കണം. എന്റെ വീട്ടില് അച്ഛൻ പറയുന്ന അമ്മ പറയുന്നതൊക്കെ ഒരു വോയിസ് തന്നെയാണ്. അങ്ങനെയാണ് നമ്മൾ അതിനെ കണക്കാട്ടേണ്ടത്. അപ്പൊ ഭഗവാനെ തന്നെ ആരാധിക്കണം എന്നതിന്റെ പറയേണ്ട കാരണം, ഭഗവാന്റെ ലോകത്തേക്ക് എത്തണമെങ്കിൽ ഭഗവാനെ തന്നെ ആരാധിച്ചേ പറ്റൂ. പിന്നെ അംഗീകൃത ശിഷ്യ പരമ്പരയിൽപ്പെട്ട വിശ്വാസിനെ ആത്മീയഗുരുന്ന് ജ്ഞാനം ലഭിക്കാത്ത പക്ഷം ഒരാൾക്ക് ജ്ഞാനം യഥാർത്ഥമായി ലഭിക്കുന്നില്ല. അപ്പൊ അത് ഗുരു അല്ലെങ്കിൽ ശിഷ്യ പരമ്പര, അതിന് ഇമ്പോർട്ടൻസ് പറയണ ഇതാണത്. ഭഗവത്ഗീതയിൽ 4:2 കൃഷ്ണൻ അർജുനനോട് പറയുന്നു, ഏവം പരമ്പര പ്രാപ്തം ഇമം രാജശ്രിയോ വിദോഹോ സ കലേനായ മഹദ യോഗോ നഷ്ട പരന്തപ. അപ്പൊ ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ നോളേജ്, ഈ ജ്ഞാനം ശിഷ്യ പരമ്പരയിൽ കൂടി കൊടുത്തിട്ടുള്ളതാണ്. അല്ലാണ്ട് ഞാൻ വേറെ നേരിട്ട് അവിടെ നിന്ന് ഇവിടുന്ന് അല്ല കൊടുക്കുന്നത്. ആർക്കാ കൊടുക്കേണ്ടതെന്നറിയാം, ഏത് പരമ്പരയിലാണ് കൊടുക്കേണ്ടതെന്നറിയാം, അങ്ങനെ ഞങ്ങൾക്ക് കൊടുത്തു പോന്നിട്ടുള്ളതാണ്. അത് രാജർഷികൾ അത് ശരിക്കും മനസ്സിലാക്കിയിരുന്നു. കാലക്രമേണ ആ പരമ്പര ശൃംഖല മുറിഞ്ഞു പോവുകയും നഷ്ടപ്രായമാവുകയും ചെയ്തു. അതുകൊണ്ടാണ് വീണ്ടും ഞാൻ ഇത് ഉപദേശിക്കുന്ന ഭഗവാൻ പറയുന്നുണ്ട്.
അപ്പൊ അതാണ് പറഞ്ഞത്, എപ്പോഴും ആരൊക്കെയെന്ന് നമ്മൾ കേൾക്കണം, ഉന്നതമായ അധികാരികളിൽ നിന്ന്, അല്ലെങ്കിൽ ഭക്തന്മാരിൽ നിന്ന്, അല്ലെങ്കിൽ പരമ്പരയിൽ നിന്നായിരിക്കണം നമ്മൾ എപ്പോഴും ഭഗവാന്റെ അല്ലെങ്കിൽ ആത്മീയ ജ്ഞാനം നമ്മൾ ശ്രവിക്കേണ്ടത്. ശ്രീകൃഷ്ണ ഭഗവാൻ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്ന കാലത്തെ ഭഗവതിയിൽ വർണ്ണിച്ച തരത്തിലുള്ള ഭക്തി ലോകം വികലമാക്കപ്പെട്ടിരുന്നു. അപ്പൊ ആ സമയത്ത് രണ്ടാമത് എന്തുകൊണ്ടാണ് ഉപദേശിച്ചത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭഗവത് ഉപദേശിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയം ആവുമ്പോഴേക്കും എന്താണ്, വീണ്ടും അധർമ്മം അല്ല ഭയങ്കര കൊടികുത്തുവാഴുന്ന സമയം എത്തി അല്ലെ. അപ്പൊ വീണ്ടും ഭഗവാൻ അവതരിച്ച് അത് ഭക്തിയോഗം ഉപദേശിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് ഭഗവാൻ തന്റെ ഏറ്റവും വിശ്വസ്തനായ സുഹൃത്തും ഭക്തനുമായ അർജുനെ കൊണ്ട് ശിഷ്യ പരമ്പര പുനഃസ്ഥാപിക്കേണ്ടതായി വന്നു. അപ്പൊ അങ്ങനെയാണ് ഭഗവാൻ വരുന്നതും പിന്നെ ആ ശിഷ്യ പരമ്പരയ്ക്ക് വേണ്ടി അർജുനനെ ഒരു ഹേതുവാക്കി മാറ്റുന്നത്, ഒരു പോയിന്റിലേക്ക് എടുത്ത് അർജുനനോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത്. തന്റെ ഭക്തരും സ്നേഹിതനും ആയതുകൊണ്ട് മാത്രമാണ് ഭഗവത് തത്വങ്ങൾ അർജുനൻ ഗ്രഹിക്കാൻ കഴിഞ്ഞതെന്ന് ഭഗവാൻ അർജുനനോട് വളരെ വ്യക്തമായി പറയുന്നു. കാരണം നമ്മൾ പറഞ്ഞല്ലോ, ഒരു ഭഗവത് മനസ്സിലാക്കണമെങ്കിൽ എന്താണ്, നമ്മൾ എപ്പോഴും പറയും, നമ്മളിപ്പോ ഇതിൽ തന്നെ പറഞ്ഞിരുന്നാണ്, വളരെ സിമ്പിൾ ഇതിൽ പറഞ്ഞിരുന്നാണ് നാമം ജപിക്കണം കേട്ടാ, അല്ലെങ്കിൽ നമുക്ക് ഭഗവത് മറ്റുള്ള മുന്നിലേക്ക് പോകുന്നതോറും ബുദ്ധിമുട്ടായി വരും, നമ്മൾ കൊഴിഞ്ഞു പോകും, ഒരു സംശയമില്ല. അപ്പൊ അറ്റ്ലീസ്റ്റ് നാമജപം, അതാണ് ഒരു സ്നേഹിതനും ഭക്തനും ആയതുകൊണ്ട് ഉള്ള വ്യക്തികൾക്കാണ് ഭഗവത് തത്വങ്ങൾ അർജുനന് ഗ്രഹിക്കാൻ കഴിഞ്ഞത്. എന്നാലേ ഗ്രഹിക്കാൻ പറ്റുള്ളൂ. കാരണം ഇത് നമ്മൾ അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ച ഭഗവത് വായിച്ചു നോക്കുമ്പോൾ പല ആംഗിളായിന്, ഒരു ആംഗിൾ അല്ല. അതെന്ന് പറഞ്ഞാൽ നമ്മൾ 10 പ്രാവശ്യം വായിച്ചു കഴിഞ്ഞാൽ 10 തരത്തിലുള്ള ഉത്തരങ്ങൾ അതിൽ നിന്ന് കിട്ടും നമുക്ക്. അതാണ് അതിന്റെ പ്രത്യേകത. അപ്പൊ അത് നമ്മൾ ഉയർത്തിക്കൊണ്ടുവരണം. അപ്പൊ ഒരു ഭക്തന് മാത്രമേ അത് മുഴുവനായിട്ട് ഗ്രഹിക്കാൻ കഴിയുള്ളൂ എന്ന് പറയുന്നത്. ഭഗവാൻ ഭക്തനും സ്നേഹിതനും ആയതുകൊണ്ട് മാത്രമാണ് ഭഗവത്ഗീത തത്വങ്ങൾ അർജുനന് ഗ്രഹിക്കാൻ കഴിഞ്ഞതെന്ന് ഭഗവാൻ അർജുനോട് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അത് ഏതാ ശ്ലോകം പറയുന്നത്? 4:3. 4:3 എന്താ പറയുന്നത്? ഓർമ്മയുണ്ടോ? നീ എന്റെ ഭക്തനും മിത്രവുമായതുകൊണ്ട് പരമപുരുഷനായി ബന്ധപ്പെട്ടിരിക്കുന്ന ആ പുരാതന ശാസ്ത്രം ഞാൻ വിവരിച്ചു തരുന്നത് അല്ലെ. അതുകൊണ്ട് അതീന്ദ്രിയമായി ഗുപ്തജ്ഞാനം ഗ്രഹിക്കാൻ നിനക്ക് കഴിയുന്നുണ്ട്. മയം തേദ യോഗ പ്രോക്ത പുരാതന ഭക്തോസിമേ സഖപ്ചേതി രഹസ്യം ഹേതി അത്യുത്തമം. നീ എന്റെ ഭക്തനും മിത്രമായതുകൊണ്ട് പരമപുരുഷനായി ബന്ധപ്പെടുത്തുന്ന ഈ പുരാതന ശാസ്ത്രം ഞാൻ വിവരിച്ചു തരാം. അതുകൊണ്ട് അതീന്ദ്രിയമായി ഗുപ്തജ്ഞാനം ഗ്രഹിക്കാൻ നിനക്ക് കഴിവുണ്ട്. അപ്പൊ എന്താണ്, ഭക്തന് മാത്രമേ ശരിക്കുമായ ശാസ്ത്രം ഗ്രഹിക്കാൻ കഴിയുള്ളൂ. അതിന് നമ്മൾ എപ്പോഴും ഭക്തി കൂടി മാത്രമേ ആത്മീയ ജ്ഞാനങ്ങൾ നമുക്ക് ലഭിക്കുള്ളൂ. പുസ്തകപാരായണം കൊണ്ടൊന്നും നമുക്ക് മുഴുവനും കിട്ടില്ല. ഇന്നത്തെ കാലത്ത് ഭഗവത്ഗീതയ്ക്ക് നിരവധി വിവർത്തകരുണ്ട്, വ്യാഖ്യാതകളുണ്ട്. അവർ ഗീതയുടെ പേരിൽ സകലവിധ അസംബന്ധങ്ങളും ഉന്നയിക്കുന്നു. അതിന് ഞാനിത് പലപ്പോഴും പറഞ്ഞിട്ട് ഭഗവത അപ്രോച്ച് ചെയ്യുന്ന രീതി. കാരണം ഒരു കണ്ണുപൊട്ടൻ ആനനെ കാണുന്ന പോലെയാണ്, മനസ്സിലായി? ആനനെ പിടിച്ചിട്ട് കണ്ണുപൊട്ടൻ ആനനെ പിടിച്ചിട്ട് കാല് പിടിച്ചിട്ട് പറയും തോന്നുന്നു പറയുന്ന പോലെ തന്നെയാണ് കാര്യങ്ങള്. കാരണം അവന്റെ ചിന്താഗതി അത്രേ ഉള്ളൂ, അവന് അത്രയും വെച്ച് പിടിക്കും. അത് മറ്റുള്ളവർക്ക്, ബാക്കിയുള്ളവര് അതിനും വലിയ കണ്ണുപൊട്ടന്മാരാണ്. അവരോട് എന്ത് പറഞ്ഞാലും ഒരു ആക്സെപ്റ്റ്, തൂണെന്ന് പറഞ്ഞാലും സമ്മതിക്കും, അല്ല കാലെന്ന് പറഞ്ഞാലും സമ്മതിക്കും, എന്ത് പറഞ്ഞ ഒരവസ്ഥ. അതാണ് പ്രശ്നം. അതാണ് നമ്മൾ കഴിഞ്ഞ ഇതിൽ പറഞ്ഞല്ലേ, മന്ത്രത്തിൽ പറഞ്ഞിട്ടില്ലേ, അതായത് പാമ്പിന്റെ മൂർഖന്റെ രത്നം പോലെയാണെന്നാ പറയുന്നത്. അത്രയും ഡേഞ്ചറസ് ആണ്. കുറച്ച് ഇതിനോട് ബന്ധമില്ലാത്ത ആൾക്കാർക്ക് ആ ജ്ഞാനം കിട്ടുന്നത്. അതാണ് അത് പറഞ്ഞു. അപ്പൊ അങ്ങനെ സകലവിധ അസംബന്ധങ്ങളും ഉന്നയിക്കുന്നു. അപ്പൊ ഇത് ഗീതയിൽ പറഞ്ഞിട്ടില്ലേ, അതിനും കട്ട് ആൻഡ് പേസ്റ്റ് ചെയ്ത് പല രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ ചമച്ചു വിടണമാണ്. അപ്പൊ ഒറിജിനൽ സത്ത അതിൽ നിന്ന് നഷ്ടപ്പെട്ടു പോവുകയാണ്. എന്തിനാണ് ഭഗവത്ഗീത എഴുതിയെന്ന് ലാസ്റ്റ് മറന്നു പോകുന്ന അവസ്ഥ. അങ്ങനെയാണ് പ്രശ്നം വന്നിട്ട് ഏറ്റവും കൂടുതൽ വ്യാഖ്യാനങ്ങൾ വന്നിട്ടുള്ളതാണ്. ആർക്ക് കിട്ടിയാലും എടുത്താണ്ട് വ്യാഖ്യാനിക്കും, എന്നിട്ട് അവരുടെ രീതിയിൽ അതിനെ കൊണ്ടുവരും. അതാണ് നമ്മൾ എപ്പോഴും പഠിക്കുമ്പോൾ നമ്മൾ പറയുന്നത് ഇത്രേ ഉള്ളൂ. നിങ്ങൾ പഠിക്കുമ്പോൾ എപ്പോഴും എല്ലാവരോടും നമ്മൾ പറയാൻ എന്താണ്, കാരണം നമ്മളൊരു അതിനു വേണ്ടി ജീവിതം സമർപ്പിച്ചിരിക്കുന്ന അവരൊക്കെ നമ്മൾ പഠിക്കുക. കാരണം അവരെ ജീവിതം ഭക്തനാണ്, ഭക്തിക്ക് വേണ്ടി ബ്രഹ്മചാരികൾ, അവർ അതിനു വേണ്ടി ജീവിതം സമർപ്പിച്ചിട്ടുള്ള ഒരു ശിഷ്യ പരമ്പരയിലേക്കൂടെ വന്നിട്ടുള്ള വ്യക്തികളായിരിക്കും. അവർക്ക് അതിന്റെ റൂൾസും റെഗുലേഷൻസും ഉണ്ടാവും. അപ്പൊ അവരൊക്കെയെന്ന് പഠിക്കുന്നതും നമ്മൾ എവിടെ നിന്നെങ്കിലും എന്തെങ്കിലുമൊക്കെ പഠിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പഠിച്ച് നമ്മളെ ലെവലിൽ പറയുന്നത് തമ്മിൽ എൻറ്റയർലി ഡിഫറെന്റ് ആയിരിക്കും. അത്തരം വ്യാഖ്യാതകൾ ശ്രീകൃഷ്ണനിലോ അവിടുത്തെ അനശ്വരമായ ധാമത്തിലോ വിശ്വസിക്കുന്നില്ല. അവർക്ക് ഇങ്ങനെ ചരിത്ര പുരുഷനായിട്ടോ അല്ലെങ്കിൽ വേറെ രീതിയിലുള്ള കാര്യങ്ങളോ ഒക്കെ അതാണ് പറയുന്നത്. അതിന് ഞാൻ പറഞ്ഞത് ലോഡും ഗോഡും തമ്മിലുള്ള ഡിഫറൻസ് ഞാൻ പറഞ്ഞു. പ്രവാചകന്മാര്, ലോഡ് പ്രവാചകൻ അല്ല, ഭഗവാൻ തന്നെയാണ്, ഗോഡ് തന്നെയാണ്.
അത് നമ്മള് ഗോഡാണ് വരുന്നത്, ഭഗവാൻ നേരിട്ടാണ് ഇറങ്ങുന്നത്. മറ്റെല്ലാം ആരാധന രീതികളിലും ഉപേക്ഷിച്ച് അദ്ദേഹത്തെ മാത്രം ശരണം പ്രാപിക്കാൻ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഉപദേശിക്കുന്നു. ആ ശ്ലോകം ഏതാണ്? ആ ശ്ലോകം ഏതാണ്? സർവധർമ്മ പരിത്യജ മാമേക ശരണം വ്രജ അല്ലെ. എല്ലാ ധർമ്മങ്ങളും ഉപേക്ഷിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടുപോവാണ് ഭഗവാൻ. അങ്ങനെയാണ് ലാസ്റ്റ്. അപ്പൊ ആദ്യം ഒന്നും പറയണില്ല, ആദ്യം നിന്നൊക്കെ നിന്റെ കർമ്മങ്ങളൊക്കെ ചെയ്യാനെന്ന് പറഞ്ഞു. ഇത് സർവധർമ്മാണ് ഉപേക്ഷിക്കാൻ പറഞ്ഞു. അപ്പൊ ഞാനത് പറയുകയും ചെയ്തു. ധർമ്മം എന്ന് പറയുമ്പോ അത് പ്ലസ് ആണ് നമ്മളെ രീതിയിൽ. നല്ല കാര്യങ്ങൾ തന്നെയാണ് ഉപേക്ഷിക്കാൻ പറ്റുക, തെറ്റായ കാര്യങ്ങൾ ഉപേക്ഷിക്കാനല്ല പറയണത്. സർവധർമ്മങ്ങളും ഉപേക്ഷിച്ച് സർവധർമ്മം പരിത്യേജ മാമേക ശരണം വ്രജ അഹം തോ സർവപ്രാപ്യോ മോക്ഷ ഇഷ്യാമി മാം സുജഹ. സർവധർമ്മങ്ങളും ത്യജിച്ച് എന്നിൽ ശരണം നേടുക, ഞാൻ നിന്നെ സകല പാപ പ്രതിപകരണങ്ങളിൽ നിന്ന് മോചിപ്പിക്കാം, ഭയപ്പെടേണ്ട എന്നാ പറയുന്നത്. അപ്പൊ അതിലേക്കാണ് ഭഗവാൻ കൊണ്ടുവരുന്നത്. അതാണ് ഭഗവാൻ. ഇപ്പൊ ഇത് മന്ത്രത്തിൽ പറയണ അതിന്റെ ഒരു ഉള്ളടക്കം അത് തന്നെയാണ്. ഭഗവാനെ ആരാധിച്ചു കഴിഞ്ഞാൽ അതിൻ്റെതായ ഗുണം കിട്ടും, വേറെ വല്ലതിനെ ആരാധിച്ചു കഴിഞ്ഞാൽ അതിൻ്റെതായ ഗുണം കിട്ടും. അതാണ് നമ്മ ആ ശ്ലോകം പഠിച്ചത്. അത് ദേവന്മാരെ ആരാധിക്കുന്നവര് ദേവലോകത്തേക്ക് പോകുന്നു പറയുന്നത്. ഭഗവാൻ ആരാധിക്കുന്ന എല്ലാ പാതകളും ഒരു ലക്ഷ്യത്തിലേക്ക് എത്തുന്ന തെറ്റായ ധാരണ നിന്ന് യഥാർത്ഥ പാതയിൽ നിന്ന് വഴിതെറ്റിക്കപ്പെടുന്നു. അപ്പൊ ഭഗവാൻ ആരാധിക്കുന്നവർ, ഭഗവാനെ ആരാധിക്കാത്തവർ അവരും എന്ത് പറഞ്ഞു ലക്ഷ്യത്തിലെത്തും എന്നുള്ള തെറ്റായ ധാരണയിൽ യഥാർത്ഥ പാതയിൽ നിന്ന് വഴിതെറ്റിക്കപ്പെടുന്നു. അപ്പൊ ഭഗവാനെ ആരാധിക്കാതെ ഒരിക്കലും നമുക്ക് എന്താണ് യഥാർത്ഥ പാത കിട്ടില്ല. ഭഗവാനിലേക്ക് തന്നെ വരണം, അല്ലെങ്കിൽ അവര് വഴിതെറ്റിപ്പോകും എന്നാണ് പറയുന്നത്. ഭഗവത് കൃഷ്ണൻ പറയുന്നു, അഹം സർവസ്യ പ്രഭവോ മത്ത സർവസ്യ പ്രവർത്തതേ ഇത് മത്തോ ഭജന്തേമ ബുദ്ധഭാവ സമന്വത. ലോകങ്ങളുടെയും ഉറവിടം ഞാനാണ്, എല്ലാം എന്നിൽ നിന്നാണ് ഉണ്ടായത്. ഇത് പൂർണ്ണമായി അറിയുന്ന ബുദ്ധിമാർ എന്റെ സേവനത്തിൽ ഏർപ്പെടുകയും എന്നിൽ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യും. അപ്പൊ ഭഗവാൻ ക്ലിയർ കട്ട് പറഞ്ഞാണ്, ഞാനാണ് എല്ലാത്തിന്റെ ഉറവിടം, എന്നെ അത് ശരിക്കും മനസ്സിലാവുന്നവരാണ് ബുദ്ധിമാന്മാര്. അവരെന്റെ സേവനത്തിൽ ഏർപ്പെടുകയും എന്നിൽ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യും. അപ്പൊ അതാണ് ആ ഭക്തിയുടെ ലെവലാ പറയണത്. ഒരു ഭക്തൻ ആ ലെവലിലേക്ക് വരും, അല്ലെങ്കിൽ ബുദ്ധിമാൻ. അതിന് ബുദ്ധിയോഗത്തെ ഭക്തിയോഗം എന്ന് പറയുന്നത്. ബുദ്ധിയുള്ള മനുഷ്യൻ എന്താണ് ഭക്തി ചെയ്തിരിക്കും. ഭഗവാനാണ് എല്ലാത്തിന്റെയും പ്രഭാവം. അഹം സർവസ്യ പ്രഭവോ, എല്ലാത്തിന്റെയും പ്രഭവം. ഇനീഷ്യൽ പോയിന്റ് എവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഭഗവാനാണ്. നമ്മൾ ശാസ്ത്രത്തിൽ ചോദിച്ചു കഴിഞ്ഞാൽ എന്താ പറയാ, അത് ഒരു ബിഗ് ബാങ് തിയറി, ഒരു സിംഗുലാരിറ്റി, അതിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ സിംഗുലാരിറ്റി എവിടെ നിന്ന് ചോദിച്ചാൽ അതിന് ആൻസർ ഇല്ല, മനസ്സിലായി? അവിടെയാണ് പ്രശ്നം. നമുക്കതിന് ആൻസർ ഉണ്ട്, എല്ലാതും ഭഗവാനിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തെന്നുള്ള ആ ആൻസർ നിന്നാണ്. പിന്നെ അതിൽ നിന്ന് എല്ലാ കാര്യങ്ങളും തിരിഞ്ഞു വരുന്നതാണ്. പിന്നെ അതിൽ വേറൊരു പോയിന്റ് പറയാന്ന് വെച്ച് കഴിഞ്ഞാല്, ഇതിൽ പറയും ഭഗവാനിൽ നിന്ന് എല്ലാതും സ്റ്റാർട്ട് ചെയ്യുന്നു പറഞ്ഞാലും ഭഗവാൻ അവിടെ ഏകൻ തന്നെയാണ്. ഭഗവാന്റെ ശക്തികളാണ് എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നത്. അതാണ്. ഇപ്പൊ നമ്മൾ വേറുള്ള മതങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാലും എല്ലാവരും പറയണത് തന്നെ അവിടെ നിന്ന് തുടങ്ങിയിട്ടുണ്ട്. എല്ലാതും ഭഗവാൻ നിയന്ത്രിക്കുന്നതൊക്കെ ഭഗവാൻ തന്നെയാണ് എല്ലാത്തിലും. പക്ഷെ ആ ശക്തി മുഴുവനും എല്ലാത്തിലും നിറഞ്ഞു നിൽക്കണമെന്നില്ലാത്ത അവർക്ക് അത്ര അത് ഇല്ല, അല്ലെ? നമ്മൾ ഇതിൽ പറയുമ്പോ ഭഗവാന്റെ ശക്തികളാൽ എല്ലാതും നിയന്ത്രിക്കപ്പെടുന്നു എന്നാ പറയുന്നത്. അപ്പൊ ഭഗവാന്റെ ശക്തിയാണ് പ്രകൃതി. ആ പ്രകൃതിയാണ് നമ്മളെ മേൽനോട്ടം ചെയ്യുന്നത്, അല്ലാണ്ട് നേരിട്ട് ഭഗവാൻ നോക്കിയിരിക്കുകയല്ല ചെയ്യുന്നത്. പ്രകൃതിയാണ് നമ്മളെ കൺട്രോൾ ചെയ്യുന്നത്. അപ്പൊ പ്രകൃതിയിൽ വരുമ്പോ പ്രകൃതിയുടെ നിയമങ്ങൾക്ക് തെറ്റായി നമ്മൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അത് പ്രകൃതി നമ്മളെ അതിനനുസരിച്ചുള്ള പ്ലസ് ആണെങ്കിലും മൈനസ് ആയിട്ട് നമുക്ക് ലഭിക്കും. ഭഗവാൻ ഏകനാണ്. ഭഗവാൻ അവിടെ പരമമായിട്ടുള്ള ആനന്ദത്തിൽ നിൽക്കാണ്. ഭഗവാന്റെ ശക്തികളാണ് ചുറ്റും വ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ലോകങ്ങൾ എല്ലാത്തിന്റെ ഉറവിടം ഞാൻ എന്ന് പറയുമ്പോ അവിടെ ഒരു ഏകവചനം ഉണ്ട്. അവിടെ എല്ലാം എന്നിൽ നിന്നാണ് ഉണ്ടായത്. അപ്പൊ ഭഗവാന്റെ ശക്തി, അപ്പൊ പ്രകൃതി, അപ്പൊ അത് നമുക്ക് ക്ലിയർ കട്ട് ആൻസർ കിട്ടി. പ്രകൃതിയും ഭഗവാനിൽ നിന്നാണ് ഉണ്ടായത്. ഭഗവാൻ ഏകനാണെങ്കിൽ ഭഗവാനിന്റെ സൃഷ്ടി പലതാണ്. ഇത് പൂർണ്ണമായി അറിയുന്നവനാണ് ബുദ്ധിമാൻ. അപ്പൊ ആ ഏകനെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്. ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നിവരും സർവ്വതിന്റെ സൃഷ്ടാവ് താനാണെന്ന് അഹം സർവസ്യ പ്രഭോ എന്ന പദം കൊണ്ട് സൂചിപ്പിക്കുന്നു. അപ്പൊ വിഷ്ണുവായാലും ബ്രഹ്മാവായാലും ശിവനാണ്. നമ്മൾ ഇതിൽ ത്രിമൂർത്തികളാണെന്ന് പറഞ്ഞു. അതിന്റെ അപ്പുറത്തേക്ക് ഒരാളുണ്ട്. ഒരു ഏകനിൽ നിന്നാണ് ഇതെല്ലാതും വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രഹ്മാവും വിഷ്ണു ശിവനായാലും വേറൊരു ശക്തിയിൽ നിന്ന് വന്നതെന്ന് മനസ്സിലാക്കാം. അപ്പൊ അഹം സർവസ്യ പ്രഭോ എന്നൊരു വേർഡ് അതിന് പറയും. നമ്മൾ ജനറൽ ആയിട്ട് വായിച്ചു പോയി കഴിഞ്ഞാല്
നമുക്കിത് പെട്ടെന്ന് ശരി അല്ലാതും ഭഗവാനാണ്. പക്ഷെ നമ്മളിങ്ങനെ ഒരേ പോയിന്റിലേക്ക് കടക്കുമ്പോഴാണ് ഇതിന്റെ ഉള്ളിലത്തെ ഒരു വ്യാപ്തം കിട്ടുന്നത്. അതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പൊ ഇതെല്ലാം ഇനി കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് പോകണം, വേറെ കാര്യങ്ങളുണ്ടാവും. അതാണ് നമ്മൾ ആത്മീയമായിട്ടുള്ള അങ്ങനത്തെ ഗുരുക്കന്മാരോട് സംസാരിക്കുമ്പോൾ അവരായിട്ട് പറയുമ്പോഴാണ് ഇതിന്റെ ഉള്ളിൽ വേറെ വേറെ പല കാര്യങ്ങളും ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഇപ്പൊ ഞാൻ ജനറലി ജസ്റ്റ് ആയിട്ട് ഞാൻ പറയണത്, നമുക്കറിയാം 12 രസങ്ങളുണ്ട്, അല്ലെങ്കിൽ 5 രസമാണ് ഭക്തിയിൽ വരുന്നത്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് മാധുര്യ രസം എന്ന് പറയുന്നത്. എന്തുകൊണ്ട് മാധുര്യ രസം? മധുരസം എന്ന് വെച്ചാൽ ശരി നമ്മൾ തലവനിക്ക് കാണിച്ചു മാധുരസം. ഓക്കെ, അത് എന്തുകൊണ്ട്? എല്ലാത്തിനും എന്തുകൊണ്ട് എന്നുള്ള ക്വസ്റ്റ്യൻ വേണം നമുക്ക്. അപ്പൊ അതിന് പറഞ്ഞു. അപ്പൊ അതിന്റെ കാരണങ്ങളുണ്ട്. ബ്രഹ്മാവിന് വൈദ്യജ്ഞാനം ഉപദേശിച്ചത് ഭഗവാൻ കൃഷ്ണനാണെന്ന് ഗോപാലദാൻ ഉപനിഷത്തിൽ നിന്ന് പറയുന്നു. അതായത് വൈദ്യജ്ഞാനം ഭഗവാനിൽ നിന്നാണ് എല്ലാ വൈദികജ്ഞാനം ലഭിച്ചതെന്ന് നാരായണ ഉപനിഷത്ത് പറയുന്നു. പരമപുരുഷൻ ജീവജാലങ്ങളെ സൃഷ്ടിക്കാൻ ആഗ്രഹിച്ചു, ജീവജാലങ്ങൾ സൃഷ്ടിക്കാൻ ഇച്ഛിച്ചു. അങ്ങനെ നാരായണനിൽ നിന്നും ബ്രഹ്മാവ് ജാതനായി നാരായണനിൽ നിന്നും പ്രജാപതികളെയും സൃഷ്ടിക്കുകയും അവിടെ നിന്ന് തന്നെ ഇന്ദ്രനെയും അഷ്ടവസ്തുക്കളെയും സൃഷ്ടിച്ചു. അതൊരു പ്രൊസീജിയർ പോലെ ഒന്നിന്നൊന്ന് എന്നുള്ള രീതിയിൽ അത് നാരായണ ഉപനിഷത്തിൽ പറയുന്നുണ്ട്. നമുക്കറിയാം 108 ഉപനിഷത്താണ് നമ്മളിതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ഉപനിഷത്തിൽ പറയുന്നത്. 108 ഉപനിഷത്താണ്. അപ്പൊ 108 ഉപനിഷത്തിൽ തന്നെ 10 ഉപനിഷത്തിന് അതിനേലും ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ഉപനിഷത്ത്. അതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ഉപനിഷത്താണ് ഈശവാസ ഉപനിഷത്ത്. അപ്പൊ ഫസ്റ്റിൽ നിൽക്കണാണ് ഈശവാസ ഉപനിഷത്ത്. ഈശ്വരനാണ് എല്ലാത്തിന്റെയും കൺട്രോളർ. വളരെ സിമ്പിൾ ആണ്. ബാക്കിയല്ല ഉപനിഷത്തുകൾ ഇല്ലാന്നല്ല പറഞ്ഞത്, എല്ലാത്തിനും. അതിൽ തന്നെ 10 ഉപനിഷത്ത് അതിനേലും ഇമ്പോർട്ടന്റ്, ഉദ്ദേശം 10 അതിലാണ് ഇമ്പോർട്ടൻസ് പറയുന്നത്. അപ്പൊ എല്ലാതും ഭഗവാനിൽ നിന്നാണ് വരുന്നത്. നാരായണ ഉപനിഷത്തിലും അത് പറയുന്നത് അവിടെ തന്നെ പരംപുരുഷൻ ജീവജാലങ്ങൾ സൃഷ്ടിക്കാൻ ആഗ്രഹിച്ചു. അപ്പൊ പരംപുരുഷൻ തന്നെയാണ് ആ സൃഷ്ടി നടത്തുന്നത്. അങ്ങനെയാണ് നാരായണിൽ നിന്ന് ബ്രഹ്മാവ് ജാതനായത്. 11 രുദ്രന്മാരെയും 12 ആദിത്യന്മാരെയും സൃഷ്ടിച്ചത് നാരായണൻ തന്നെ. 12 രുദ്രന്മാർ, 12 ആദിത്യന്മാർ. ശ്രീകൃഷ്ണന്റെ രൂപവിസ്തരണമായതുകൊണ്ട് നാരായണനും കൃഷ്ണനും ഒന്ന് തന്നെ. അപ്പൊ അതിന് നമ്മൾ മനസ്സിലാക്കും, നാരായണനും കൃഷ്ണനും തമ്മിൽ വ്യത്യാസമില്ല. പക്ഷെ വ്യത്യാസമുണ്ടോ? വ്യത്യാസമുണ്ട്. അതാണ് മനസ്സിലാക്കും. ഭഗവാൻ ശ്രീകൃഷ്ണനിൽ നിന്നാണ് നാരായണൻ വന്നത്. നമ്മൾ ആദ്യത്തെ ശ്ലോകം ശ്രദ്ധിച്ചാൽ അറിയാം, ആദ്യ ധാന്യമന്ത്രം അല്ലെ, പൂർണ്ണത്തിൽ നിന്നാണ് പൂർണ്ണം വരെ. അപ്പൊ ഒരു പൂർണ്ണ ആദ്യം ഉണ്ട് അവിടെ, അത് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പൊ പൂജ്യം എന്ന് ഞാൻ ഇന്നലെ പറഞ്ഞല്ലേ, ഒന്നിന്ന് അത് റൗണ്ടാണ്. അതിന് അന്തവുമില്ല അവസാനവും ഇല്ല അല്ലെ, അന്തവും ഇല്ല, സ്റ്റാർട്ടിങ്ങും ഇല്ല, എൻഡിങ്ങും ഇല്ല. അതാണ് നമ്മൾ പൂജ്യം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ പൂജ്യം എന്ന് പറയണ്ട, അതിന് പൂജനീയ എന്നൊക്കെ പറയുന്നത് അല്ലെ. അത് ഈക്വൽ ടു ഭഗവാൻ എന്നുള്ള രീതിയിലാണ് പൂജനീയൻ എന്ന് പറയുമ്പോൾ. അതാണ് പൂജ്യം. നമ്മളെ സാധാരണ രീതിയിലുള്ള 0 അല്ല നമ്മുടെ പൂജ്യം. നമ്മുടെ പൂജ്യത്തിന് വ്യത്യാസമുണ്ട്. അത് സ്റ്റാർട്ടിങ്ങും ഇല്ല, എൻഡിങ്ങും ഇല്ല. അതിന് മിഡ് ആവണമെന്ന് നമുക്ക് ആ മിഡ് പോയിന്റ് കണ്ടുപിടിക്കാൻ പറ്റും? ഇല്ല. പൂജ്യത്തിന്റെ ഇല്ല. അതിന്റെ സ്റ്റാർട്ടിങ് കണ്ടുപിടിക്കാൻ പറ്റുമോ? ഇല്ല. എൻഡ് കണ്ടുപിടിക്കാൻ പറ്റും? ഇല്ല. അതാണ്. അപ്പൊ അങ്ങനത്തെ തത്വങ്ങളാണ് ഇതിലൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. ദേവകി പുത്രനായ ശ്രീകൃഷ്ണനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്നും ഇത് ഉപനിഷത്തിൽ പ്രസ്താവിക്കുന്നു. പരമദിവ്യോത്തമ പുരുഷൻ. അപ്പൊ ഭഗവാൻ സ്വയമാണ് അത് ശ്രീകൃഷ്ണ രൂപത്തിൽ അവതരിക്കുന്നത്. അതാണ് ദേവകിപുത്രനായ ശ്രീകൃഷ്ണനാണ് പരമദിവ്യോത്തമ പുരുഷനെന്നും ഇതേ ഉപനിഷത്ത് പ്രസ്താവിക്കുന്നത്. നാരായണ ഉപനിഷത്തില് പറയുന്നുണ്ട് ദേവകിപുത്രനായ ശ്രീകൃഷ്ണനാണ്. അപ്പൊ നമ്മൾ പല ഉപനിഷത്തിൽ ക്ലിയർ ആയിട്ട്, അപ്പൊ ഒരു ഉപനിഷത്തിന്റെ റെഫറൻസ് അല്ല പ്രഭുപാദ സ്വാമി പറയുന്നത്. നമ്മൾ എല്ലാ വൈദിക ഗ്രന്ഥത്തിന്റെ മെയിൻ ആയിട്ടുള്ള ഉപനിഷത്തുകളും വേദങ്ങളും അങ്ങനത്തെ കാര്യങ്ങൾ കോട്ട് ചെയ്തിട്ട് ഒന്നൊന്നായിട്ട് കോട്ട് ചെയ്തിട്ടാണ് നമ്മളോട് പറഞ്ഞു തരുന്നത്. അല്ലാണ്ട് കുറച്ച് നമ്മൾ പഠിച്ച് ബാക്കിയുള്ളത് നമ്മളെ മൈൻഡിൽ നിന്ന് എടുത്ത് എഴുതല്ലേ ചെയ്തിട്ടുള്ളത്. അല്ലാതെ എഴുതുമ്പോൾ അതിന്റെ ഒരു റെഫറൻസ് വേണം. ആ റെഫറൻസ് എന്ന് പറഞ്ഞു. അപ്പൊ ദേവകി എന്തുകൊണ്ടാണ് ശ്രീകൃഷ്ണൻ തന്നെ പരമദിവ്യത്തെ പുരുഷനാണെന്ന് പറയുന്നതിന്റെ പല കാരണങ്ങളിൽ ഒന്നാണ് ഇപ്പൊ നാരായണ ഉപനിഷത്തിലും അത് തന്നെയാണ് എഴുതിയിട്ടുള്ളത്, ഈശാവാസ ഉപനിഷത്തിലും അത് തന്നെയാണ്. ഇങ്ങനെ നമ്മളെ ഓരോ പോയിന്റ് ആയിട്ട് കൊണ്ടുവരാണ് നമ്മളെ. അതിന് നമ്മൾ ഭഗവത പഠിക്കണം. ഭഗവതയിൽ ഇങ്ങനെ ഇന്ന പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിനോട് ബന്ധപ്പെട്ടുള്ള ശാസ്ത്ര ഗ്രന്ഥങ്ങൾ പഠിക്കുന്നു. ആ പല ശാസ്ത്രങ്ങളിൽ അതിന്റെ റെഫറൻസുകൾ പറഞ്ഞു തരുന്നു. ഇത് സത്യമാണ്. അത് നമ്മളെ പോലുള്ള നമ്മളെ ലെവലിൽ ചിന്തിക്കുന്നവർക്ക് അത് മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ്. എല്ലാ വൈദിക സാഹിത്യങ്ങളിലും നാരായണൻ അഥവാ കൃഷ്ണൻ തന്നെയാണ് സർവ്വകാരണങ്ങൾക്കും കാരണഭൂതൻ എന്ന് ഉറപ്പിച്ച് പറയുന്നു. അപ്പൊ എല്ലാത്തിന്റെയും സ്റ്റാർട്ടിങ് അത് ഭഗവാൻ തന്നെയാണെന്നാണ് എല്ലാ വൈദിക സാഹിത്യങ്ങളുടെയും ഒരു രത്ന ചുരുക്കം എന്ന് പറയുന്നത്. അതാണ്.
അപ്പൊ നമ്മൾ സിമ്പിളായിട്ട് ആലോചിച്ചാൽ തന്നെ അറിയാം, ഭഗവാന്റെ ലീലകളും കഥകളും അത്രയും കാര്യങ്ങൾ വേറെ ഏത് ഇതിലാണുള്ളത്? ദേവതാ സങ്കല്പത്തിലാണ് ഇത്ര അധികം ഉള്ളത്? ഇല്ല അല്ലെ? ഭഗവാന്റെ ലീലകളെ പറ്റിയിട്ടുള്ള വർണ്ണനകള് പിന്നെ ഉള്ളതൊക്കെ ഒരേ പോയിന്റിൽ നിന്ന് പ്രത്യക്ഷപ്പെടുന്ന പോലെയാണ്. നമ്മൾ ശ്രദ്ധിച്ചാലറിയാം. ഇപ്പൊ പരമശിവന്റെ ചെറുപ്പം എവിടെ? ചെറുപ്പുണ്ടോ പരമശിവന്റെ? പരമശിവൻ ജനിച്ചു, വലുതായി, വളർത്തി എന്നൊക്കെ എല്ലാ കാര്യങ്ങളും ആരെങ്കിലും അറിയാം? ഉണ്ടോ അങ്ങനത്തെ? ഞാൻ ചോദിക്കുക, നമ്മ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇല്ല. ഇല്ല. അപ്പൊ അതാണ് പറയുന്നത്. അതൊക്കെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അതേപോലെ തന്നെ ദുർഗാദേവി എവിടെന്നാ വന്നത്? ജനിച്ചു, വളർന്നു, വളർത്തി, ജനിച്ചു, അവിടെ ലീലകൾ കാണിച്ചു. ഇത് വല്ലതും കേട്ടിട്ടുണ്ടോ? അങ്ങനത്തെ കുറെ ലീലകൾ ഉണ്ട്, പല സ്ഥലത്ത് വന്നു, ഇതൊക്കെ കേട്ടിട്ടുണ്ടോ? ഇല്ല. ആണ് സംഭവം. മനസ്സിലായോ? അപ്പൊ ഇത് ഒന്നിന്നാണ് വന്നിട്ടുള്ളത്. അതിന് ഭഗവാന്റെ ലീലകളാണ് ഏറ്റവും കൂടുതൽ പ്രസിദ്ധമായിട്ടുള്ളത്, നമുക്കറിയാം. അപ്പൊ അതിന് എല്ലാ കാരണങ്ങൾക്കും ആദ്യമ കാരണം ആനന്ദദായകനുമാണ് ഗോവിന്ദൻ അഥവാ കൃഷ്ണൻ. പരമ ദിവ്യ തമ്പുരുഷനാണ് ബ്രഹ്മസംഹിത പറയുന്നത്. അപ്പൊ എല്ലാത്തിന്റെയും നമുക്ക് സന്തോഷം, ആനന്ദം ഇതൊക്കെ ഭഗവാനായിട്ടാണ് ബന്ധപ്പെട്ടിട്ടുള്ളത്. അടുത്തത്, മഹാജ്ഞാനികളും വേദങ്ങളും നൽകുന്ന തെളിവുകളിൽ നിന്ന് ഗ്രഹിച്ച് ശ്രീകൃഷ്ണൻ സർവസമമായി ആരാധിക്കുന്നതിൽ മാത്രം ഉറച്ചു നിൽക്കുന്നവരെ ബുധ എന്ന് വിളിക്കുന്നു. അപ്പൊ നമ്മൾ പറയുന്നത് അതിന് നമ്മൾ എന്ത് കാര്യം ചെയ്യും? പ്രത്യേകിച്ച് ഭക്തിയിൽ ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും പറയുന്നത് നമ്മൾ സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് അല്ലെ? നമ്മൾ എന്തൊരു സാധനം ഇവിടെ പോയിട്ട് ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് ഒരു സാധനം എടുക്കണം എന്ന് വയ്ക്കുക, അല്ലെങ്കിൽ നമ്മൾ ഒരു കടയിൽ പോയിട്ട് ഒരു സാധനം ഒരു വസ്ത്രം എടുക്കണം എന്ന് വയ്ക്കുക, നമ്മൾ ഒരു 10 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ട് തിരിച്ചു മറിച്ച് അതിന്റെ റേറ്റ്, അതിന്റെ ക്വാളിറ്റി ഇതൊക്കെ നമ്മൾ നോക്കും. എന്താണ് ഭക്തിയിൽ നമ്മൾ അത് ചെയ്യാത്തത്? അതാണ് ക്വസ്റ്റ്യൻ. ആരെങ്കിലും എന്ത് പറഞ്ഞാൽ അതിന് പറയാ പോവാ? അല്ല, നമ്മളത് പഠിക്കണം, ആ കാര്യം മനസ്സിലാക്കണം, ഏതാണ് ശരി അതിന് മാത്രം നമ്മൾ എടുക്കണം. എന്നാലേ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് നമുക്ക് കിട്ടുള്ളൂ. ഇത് തന്നെയാണ് ഇതിലും ഭക്തിയിലും. അപ്പൊ അവരെയാണ് ബുദ്ധ ആരാധിക്കുന്ന. ബുദ്ധ എന്ന് നിൽക്കുന്നവരെ ബുദ്ധ എന്ന് വിളിക്കുന്നു. വിശ്വാസികളല്ലാത്തവരെ മൂഢന്മാർ എന്ന് ഭഗവത്ഗീത 9:11 വിവരിക്കുന്നു. മൂഢന്മാരെ പരമപുരുഷനെ നിന്ദിക്കുന്നു, കാരണം അവർക്ക് ആചാര്യൻ നിന്നുള്ള പൂർണ്ണമായിട്ടുള്ള ജ്ഞാനം ലഭിച്ചിട്ടില്ല. അപ്പൊ അതാണ് പ്രോബ്ലം. കാരണം എന്താ വെച്ചാൽ ഒന്നില്ലെങ്കിൽ നമുക്ക് അറിയില്ലെങ്കിൽ അത് മിണ്ടാണ്ടിരിക്കുക, ആ സബ്ജക്റ്റിലേക്ക് കിടക്കണ്ട. ഭക്തിനെ കുറ്റം പറയുന്നതിന് മുന്നേ ആദ്യം തന്നെ നമ്മൾ എന്താ പറയാ, ഒന്നിലും ഭക്തി പഠിക്കുക, എന്നിട്ട് സംസാരിക്കുക. അല്ലാണ്ട് വെറുതെ ഇരുന്ന് സംസാരിക്കുന്നവരെയാണ് മൂഢന്മാരെന്ന് പറയുന്നത്. കാരണം അവര് അതായത് നമ്മൾ പറയുന്നത് ഭക്തി അങ്ങനത്തെ ഉള്ള വ്യക്തികളെ നമ്മൾ ചെന്ന് നമ്മളെ സമയം കളയേണ്ട ആവശ്യമില്ല. എന്തെങ്കിലും അവർക്ക് ശാസ്ത്രം പഠിച്ചിട്ട്, അങ്ങനെ വലിയ വലിയ ശാസ്ത്രജ്ഞന്മാരുണ്ട്, ഇങ്ങനെ തന്നെ പറയുമ്പോ ആ ശാസ്ത്രം പഠിക്കുന്നുണ്ട്. അത് ഞാൻ ആ പേര് പറഞ്ഞു, ഒരു വലിയൊരു ആചാര്യനാണ്. ആചാര്യൻ ലാസ്റ്റ് പിന്നെ എന്തായി സംഭവിച്ചിരുന്നത്? വലിയൊരു ഭക്തനായി മാറണം. കാരണം അത് പഠിക്കുമ്പോ പിന്നെയാണ് മനസ്സിലാവുന്നത്. അപ്പൊ വെറുതെ നമ്മൾ ഒരിക്കലും പറയരുത്. ആ ശ്ലോകം പറയുന്നത് അവജാനന്തി മാമൂഢം മനുഷ്യം തനുമാശ്രിതം പരംഭാവം അജാനന്ദോ മമ ഭൂത മഹേശ്വരം. മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന എന്നാണ്. അപ്പൊ നമ്മൾ ഓരോ വേർഡുകളും പല മീനിങ് ഉണ്ട്. അവതരിക്കുന്ന എന്നെ മൂഢന്മാർ നിന്ദിക്കുന്നു, എല്ലാറ്റിന്റെയും ഈശ്വരനെ എന്റെ അതീന്ദ്ര സ്വഭാവം അവർക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ അതാണ് ഭഗവാന്റെ ശക്തി അചിന്യം, ചിന്തകൾക്ക് അപ്പുറമാണ്. ഭൗതികത ശ്രവിക്കുന്നതിന് മുമ്പേ അർജുനൻ ഭൗതിക നീർച്ചുഴിയിൽപ്പെട്ട് കുടുംബം, സമൂഹം, വർഗം എന്നിവയോടുള്ള അടുപ്പത്തിൽ അസ്വസ്ഥനായിരുന്നു. ഇതാണ് അതിനെ പറ്റി പറയണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഞാൻ നിങ്ങളോട് പറഞ്ഞത് അർജുനൻ വില്ലാളി വീരനാണ്. നിങ്ങളോട് പറഞ്ഞുണ്ട് അല്ലെ? ആ പോയിന്റ് പറഞ്ഞല്ലേ? പറയുന്നുണ്ട്. ഓക്കെ, അവിടെ. അപ്പൊ വൈദിക വിജ്ഞാനമായ ഭഗവത ശ്രമിച്ച് ബുദ്ധനായി തീർന്നപ്പോൾ സ്വന്തം തീരുമാനം മാറ്റുകയും കുരുക്ഷേത്ര യുദ്ധം സജ്ജീകരിച്ച കൃഷ്ണൻ ആരാധനായി തീരുകയും ചെയ്തു. അപ്പൊ എന്താണ് അർജുനന്റെ കാര്യം പറയണം? കാരണം ഭഗവത കേട്ടതോടുകൂടി, ശ്രവിച്ചതോടുകൂടി അർജുനൻ ബുദ്ധനായി തീരുകയും അറിവ് ലഭിക്കുകയും സ്വന്തം തീരുമാനം മാറ്റുകയും കുരുക്ഷേത്ര യുദ്ധം സജ്ജീകരിച്ച കൃഷ്ണനെ ആരാധനായി തീരുകയും ചെയ്തു എന്നാ പറയുന്നത്. അപ്പൊ അറിവ് കിട്ടുമ്പോഴാണ് നമ്മൾ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യുക.
ബന്ധുക്കൾ എന്ന് വിളിക്കപ്പെടുന്നവരുമായി യുദ്ധം ചെയ്യാനാണ് അർജുനൻ ഭഗവാനെ ആരാധിച്ചത്. യുദ്ധം ചെയ്താണ് അർജുനൻ ഭഗവാനെ ആരാധിച്ചത്. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ് അർജുനൻ ആരാധിച്ചത് എന്ന് പറയുന്നതാണ് ഇതില്. എങ്ങനെയാണ് ആരാധിച്ചത്? സ്വന്തം ബന്ധുമിത്രാദികളെയാണ് വധിക്കുന്നത്. അങ്ങനെയാണ് അർജുനൻ ഭഗവാനെ ആരാധിച്ചത്. അപ്പൊ ആ ലെവല് നമ്മൾ മനസ്സിലാക്കാം. അപ്പൊ ഭക്തൻ എന്നാണ് ഭഗവാന്റെ ആജ്ഞകൾ നിർദ്ദേശിക്കുന്ന. ഭഗവാൻ എന്താണ് പറയുന്നത്? ഇവിടെ നീ ചെയ്താലും ചെയ്തില്ലെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ഇവിടെ നടന്നു പോകും. ഇതൊക്കെ നിനക്കൊരു നിമിത്തം മാത്രമാണ് നീ എന്ന് പറയുന്നുണ്ട്. അപ്പൊ നിന്റെ ഡ്യൂട്ടി നീ ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അർജുനൻ അത് കേട്ടു, അതിനനുസരിച്ച് പ്രവർത്തിച്ചു. കാരണം ഭഗവാന്റെ ആജ്ഞ. അപ്പൊ അവിടെ ആ പോയിന്റ് വരുന്നത് സർവധർമ്മ പരിത്യജ എന്ന് പറയുന്നത്. അതിന് അൾട്ടിമേറ്റ്, അതിന് സന്യാസം എന്ന് പറഞ്ഞത്. അവിടെ എന്താണ്? സർവധർമ്മങ്ങള്. അല്ലെങ്കിൽ എന്താണ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അല്ലാന്ന് വെച്ച് കഴിഞ്ഞാല് സ്വന്തം അച്ഛനെ ഗുരുവിനൊക്കെ വധിക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു തെറ്റാണ്. അപ്പൊ അവിടെ എന്താണ്? ആ തെറ്റ് അതിന് ധർമ്മം തന്നെ വേണ്ടാന്ന് വെക്കണം. അതിന് അവിടെ അർജുനൻ ചെയ്തത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുരുവിനെ സംരക്ഷിക്കേണ്ടതാണ് ഒരു ശിഷ്യന്റെ ഡ്യൂട്ടി. ശരിക്കും ധർമ്മം അനുസരിച്ച് പറയുമ്പോ അല്ലേ? അത് കർണന്റെ കാര്യം അറിയാം. കർണൻ അത് കാരണം കൊണ്ട് പണിഷ്മെന്റ് കിട്ടി, ശാപവും കിട്ടി. മനസ്സിലായി? അപ്പൊ അർജുനന്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത് ഇവരെ സംരക്ഷിക്കുന്നു. പക്ഷെ നേരെ ഓപ്പോസിറ്റ് ആണ് ചെയ്യുന്നത്. അതാണ് പറഞ്ഞ സർവധർമ്മ പരിത്യജ എന്ന് പറയുന്ന ആ പോയിന്റിലേക്ക് അവിടെ എത്തുന്നത്. ഭഗവാൻ സംഭൂത അഥവാ ജനനത്തിന്റെയും നിലനിൽപ്പിന്റെയും പ്രഭവസ്ഥാനവും ജന്മാദി അസഹ്യത അഥവാ നാശത്തിന് ശേഷം അവശേഷിക്കുന്ന സംഭരണി. ഭഗവാൻ സംഭൂത അഥവാ ജനനത്തിന്റെയും നിലനിൽപ്പിന്റെയും പ്രഭാവം. സംഭൂത എന്ന് പറയുമ്പോ ജനനത്തിന്റെയും നിലനിൽപ്പിന്റെയും പ്രഭവസ്ഥാനം അത് ഭഗവാനാണ്. അതാണ് സംഭൂത എന്ന് പറഞ്ഞത്. ജന്മാദി അസഹ്യത അഥവാ നാശത്തിന് ശേഷം അവശേഷിക്കുന്ന സംഭരണി. അപ്പൊ നാശം അത് നമ്മളെ ഫസ്റ്റ് ശ്ലോകത്തിൽ തന്നെ നമുക്ക് മനസ്സിലായി അല്ലെ? ഫസ്റ്റ് ധാന്യ ശ്ലോകം ഇതാണ്. ഇതൊക്കെ വേറൊക്കെ പല രീതിയിലൊക്കെ പറഞ്ഞു വന്നാലും സംഭവം ലാസ്റ്റ് അവിടെ കൊണ്ടെത്തിക്കും. അപ്പൊ ജന്മാദി അസഹ്യത അഥവാ നാശത്തിന് ശേഷം അവശേഷിക്കുന്ന സംഭരണി അതാരാണ്? ഭഗവാനാണ്. അതാണ് ഫസ്റ്റ് പോയിന്റിൽ നിന്നാണ് എല്ലാതും വരുന്നത്. എന്തൊക്കെ എടുത്താലും അത് അത്രയും തന്നെ എടുത്തു കൊടുക്കും. നമ്മൾ 1 കിലോ അരി വാങ്ങിച്ച് അതിൽ നിന്ന് എത്ര അരി എടുത്താലും 1 കിലോ അരി അവിടെ തന്നെ ബാക്കിയുണ്ടാവും. ശ്രീമദ് ഭാഗവതത്തിൽ ഭഗവാൻ അഭിജ്ഞൻ അഥവാ പൂർണ്ണബോധനാണെന്ന് പറയുന്നു. ഭാഗവതത്തിൽ പറയുന്നത് ഭഗവാനെ പറ്റി അഭിജ്ഞൻ എന്ന് പറയുമ്പോൾ അത് പൂർണ്ണബോധവനാണെന്ന് പറഞ്ഞു. ഭഗവാനാണ് പൂർണ്ണബോധമുള്ളത്. ശ്രീമദ് ഭാഗവതത്തിൽ ഭഗവാൻ അഭിജ്ഞൻ അഥവാ പൂർണ്ണബോധവനാണെന്ന് പറയുന്നു. ഞാൻ ഭൂതം വർത്തമാനം ഭാവി എന്നിവയെ പറ്റി പൂർണ്ണബോധവനാണെന്നും ബ്രഹ്മാവും ശിവനും ദേവന്മാരും ഉൾപ്പെട്ട ആരും എന്നെ പൂർണ്ണമായും അറിയില്ലെന്ന് ഭഗവത്ഗീതയിൽ 7:26 അരുളി ചെയ്യുന്നു. 7:26 എന്താ പറയുന്നത്? വേദാഹം സമീതാനി വർത്തമാനാനി ചാർജുന. ഹേ അർജുന, പരമപുരുഷനായ എനിക്ക് പണ്ടുണ്ടായതും ഇനി സംഭവിക്കുന്നതും മേലിൽ വരാൻ പോകുന്നതുമായ എല്ലാം അറിയാം. എല്ലാ ജീവാത്മാവും എനിക്ക് സുപരിചിതമാണ്. പക്ഷെ എന്നെ ആർക്കും അറിയാൻ കഴിയില്ല. അപ്പൊ ഭഗവാൻ അഭിജ്ഞൻ എന്ന് പറയുന്നത് കാരണം ഭൂതം ഭാവി വർത്തമാനം ഇത് മുഴുവനുമുള്ള പൂർണ്ണബോധം ഭഗവാനുണ്ട്. അപ്പൊ ബ്രഹ്മാവും ശിവനും ദേവന്മാരും ആരും എന്നെ പൂർണ്ണമായി അറിയില്ല എന്ന് പറയുന്നു. ബ്രഹ്മാവിനടക്കം ഭഗവാൻ എന്താണെന്ന് പൂർണ്ണമായിട്ട് അറിയില്ല എന്ന് പറഞ്ഞത്. അതാണ് വേദാഹം സമ്മതിദാനി വർത്തമാനാനി അർജുന ഭവിഷ്യാണി ച ഭൂതാനി മാം തും വേദ ന കശ്ചന. അർജുന, പരമപുരുഷനായി എനിക്ക് പണ്ടുണ്ടായതും ഇന്ന് സംഭവിക്കുന്നതും മേലിൽ വരാൻ പോകുന്നതുമായ എല്ലാം അറിയാം. എല്ലാ ജീവാത്മാവും എനിക്ക് സുപരിചിതം. പക്ഷെ എന്നെ ആർക്കും അറിയാൻ വയ്യ. എന്നെ ആർക്കും അറിയാൻ കഴിയില്ല. കാരണം അതിനുള്ള ആയ പവർ അവർക്കില്ല. അതാണ് പ്രശ്നം. ഭഗവാൻ അതുണ്ട്. അപ്പൊ ഭഗവാനും നാമും വ്യത്യസ്തമാണ്. അതാണ് ഞാനും ഭഗവാനും തുല്യമാണെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റാത്തതിന്റെ കാരണം. ഭഗവാനായിട്ട് ഒരിക്കലും നമുക്ക് തുല്യത കിട്ടില്ല. ഈ ശ്ലോകം തന്നെ ശ്രദ്ധിച്ചാൽ അറിയാം. അപ്പൊ ഇങ്ങനത്തെ ശ്ലോകങ്ങളാണ് പ്രഭാത സമയത്ത് കോട്ട് ചെയ്ത് പറഞ്ഞു. ഇതിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇതിൽ പറഞ്ഞിട്ടുണ്ട്, അത് കാരണം കൊണ്ട് ഇതാണ് ശരി. നമ്മൾ അതിന് പറയുന്നുണ്ട്. കാരണം നമ്മളൊരു ആത്മീയമായിട്ടുള്ള എന്തൊരു കാര്യം
നമ്മൾ സ്ഥിരീകരിക്കുമ്പോൾ നമ്മൾ വൈദികമായിട്ടുള്ള പ്രമാണങ്ങളിലെ ശ്ലോകങ്ങൾ കോട്ട് ചെയ്യണം. കാരണം അതിനൊരു ഉദാഹരണം പറയണത് എന്താണ്? കാരണം നമുക്കറിയാം, ഒരു ജഡ്ജി, ഒരു വക്കീൽ വാദിക്കുമ്പോൾ എന്താ ചെയ്യുക? വാദമാണ് നടക്കുന്നത്. വാദം നടക്കുമ്പോൾ എന്താണ്? ഇന്ന നിയമത്തിൽ ഇന്ന ക്ലോസ് വെച്ച് ഇന്നത് പറഞ്ഞത് കാരണം കൊണ്ട് ഞാനിത് പറയുന്നു, ഇത് തെറ്റാണ് ഇവൻ ചെയ്തത് ഇന്ന നിയമപ്രകാരം എന്നാണ് പറഞ്ഞിട്ടാണ്. അങ്ങനെയാണ് അത് ജയിക്കുന്നത്, അതിൽ തർക്കം അല്ലെ. ഇത് തന്നെയാണ് ആത്മീയ കാര്യത്തിൽ നമ്മൾ പഠിക്കുമ്പോൾ, നമ്മളെ പഠിപ്പിക്കുമ്പോഴും എന്താ ചെയ്യേണ്ടത്? അതിന്റെ ആധികാരികത വെളിപ്പെടുത്തിയിരിക്കണം. നമ്മളിങ്ങനെ വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ അതാണ് അതിൽ പറയുന്നത്. വൈദ്യസഹായം, സാമൂഹ്യ സഹായം, വിദ്യാഭ്യാസ സൗകര്യം എന്ന രീതിയിൽ മനുഷ്യ സേവനം നടത്തുന്ന അതേ അവസരത്തിൽ തന്നെ കശാപ്പുശാലകൾ പാവപ്പെട്ട മൃഗങ്ങളെ തൊണ്ടയിൽ കയറിറക്കുന്നതുള്ള ജീവചാലനം ചെയ്യുന്ന യഥാർത്ഥ സേവനമല്ല. അതായത് നമ്മളെ നാട്ടിലറിയാം, ഇപ്പൊ നായനെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ആൾക്കാരുണ്ട് അല്ലെ. ഒരു നായനെ, പെരുനായനെ കൊല്ലാൻ പാടില്ല, ഞാൻ ജനറൽ ആയിട്ട് ഒരു കാര്യം പറയുന്നു. പക്ഷെ എന്താണ് അതിന്റെ അപ്പുറത്ത് ഇതിന്റെ ഇപ്പുറത്ത് ചെയ്യണം. അപ്പൊ അങ്ങനത്തെ ഉള്ള പറയില്ലേ, മറ്റുള്ളവരെ കണ്ണില് പൊടിയിടാന്ന് പറയുന്നില്ലേ, അതല്ല പറയേണ്ടത്. അതാണ് ഇതിൽ ഉദാഹരണം പറയുന്നത്. വൈദ്യസഹായം വളരെയധികം സഹായങ്ങൾ, പരോപകാരമൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ പരോപകാരം ചെയ്യുന്നത് വേറൊരു സൈഡിൽ അപ്പന്റെ അപ്പുറത്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എന്ത് കാര്യം? അപ്പൊ നമ്മള് ആ കൃഷ്ണാബോധത്തിൽ വരുമ്പോഴാണ് പരോപകാരം എല്ലാത്തിനും ബാധകമാണെന്ന് മനസ്സിലാവല്ലേ. അല്ലാണ്ട് എനിക്ക് ഇഷ്ടമുള്ളത് ഞാൻ പരോപകാരം ചെയ്യും, എനിക്ക് ഇഷ്ടമില്ലാത്ത പരോപകാരം, അതാണ് ശരി. അതായത് പട്ടിനെ കൊല്ലാൻ പാടില്ല, പക്ഷെ പശുവിനെ കൊല്ലാം എന്നുള്ള അവസ്ഥ. അത് എനിക്ക് ഇഷ്ടമുള്ളതൊക്കെ മറ്റുള്ളവർക്ക് ഇഷ്ടമുള്ളത് എനിക്ക് പ്രശ്നമില്ല എന്ന് ചിന്തിക്കുമ്പോൾ ആ വ്യക്തികൾക്ക് ഒരിക്കലും ഭഗവാന്റെ കരുണ ലഭിക്കില്ല. അതൊക്കെ സിമ്പിൾ ലോജിക്കാണ്, അല്ലാണ്ട് വലിയ വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ലോജിക്കുകളൊന്നല്ല. അതിന് പറഞ്ഞു. അപ്പൊ ഇങ്ങനത്തെ സാമൂഹ്യ സഹായം ചെയ്യാം. അപ്പൊ അതുകൊണ്ട് ഒരു അയം പെർമനന്റ്. പിന്നെ നമ്മൾ അതിനെ മുഴുവനും നമുക്കറിയാം 12ാം അധ്യായത്തിൽ പഠിക്കുന്നുണ്ട്. ഇത് പടിപടിയായിട്ട് അത്രയെങ്കിലും നമ്മൾ ചെയ്യുന്നുണ്ട് എന്നുള്ള വ്യവസ്ഥയിൽ നമ്മൾ കൊണ്ടുപോകും. പക്ഷെ ഇത് സത്യാവസ്ഥ മനസ്സിലാക്കിയിരിക്കണം. ഇത് രണ്ടിനും, ഒരു സ്ഥലത്ത് സഹായവും അടുത്ത സ്ഥലത്ത് ഉപദ്രവം ചെയ്ത് കഴിഞ്ഞാൽ എന്താ, അത് നമ്മൾ പറയുന്നുണ്ട് അല്ലെ, ഗജസ്ഥാനം. ആ അവസ്ഥയാണ് അത് സംഭവിക്കുന്നത്. ജീവജാലങ്ങൾക്ക് ജനനം, രോഗം, വാർദ്ധക്യം, മരണം എന്നീ ഭൗതിക ക്ലേശങ്ങളിൽ പലതരം ശരീരങ്ങളിൽ നിരന്തരം യാതന അനുഭവിക്കുന്നു. അത് നമ്മൾ ത്രിവിധ ക്ലേശങ്ങൾ നമ്മളത് അറിയാം അല്ലെ. ത്രിവിധ ക്ലേശങ്ങൾ വരുന്നതാണ്. നമുക്ക് ഭൗതിക ലോകത്തിൽ വന്നു കഴിഞ്ഞാൽ 3 തരം ക്ലേശങ്ങൾ. ആദിഭൂതം ഏതൊക്കെയാണത്? 3 തരം ക്ലേശങ്ങള്. ആദിദൈവികം അല്ലെ. ഈ 3 ക്ലേശങ്ങൾ. ആധ്യാത്മികം. ഈ 3 ക്ലേശങ്ങൾ നമ്മ ഭൗതിക ലോകത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടിയിരിക്കും. അതിൽ നിന്ന് രക്ഷ നേടണമെങ്കിൽ ഭഗവാനെ ശരണം പ്രാപിക്കുക, അല്ലാണ്ട് കിട്ടില്ല. അല്ലെങ്കിൽ നമ്മൾ ഇതും വെച്ച് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. കുറച്ച് പോകുമ്പോ കുറെ കാര്യങ്ങൾ നമ്മൾ സഞ്ചിത കർമ്മം അല്ലെ, അതും കൊണ്ട് നമ്മൾ പോവുകയും ചെയ്യും. അപ്പൊ അതിനനുസരിച്ച് വീണ്ടും ആവശ്യമുള്ളത് സഞ്ചിന്ന് എടുക്കുക, ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ അവിടുത്തെ മഹനീയമായ കൃത്യങ്ങളെ പറ്റിയും ശ്രവണവും ജപവുമാണ് അസ്വസ്ഥ നിറഞ്ഞ് ഈ യുഗത്തിൽ അദ്ദേഹത്തിനെ ആരാധിക്കാനുള്ള ലളിതമായിട്ടുള്ള മാർഗം. അപ്പൊ നമ്മള് ഭഗവാന്റെ മഹനീയമായ കൃത്യങ്ങളെ പറ്റി, അതായത് ലീലകളെ പറ്റി ശ്രവിക്കുക. പിന്നെ ജപം, ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുക, ഭഗവാന്റെ കഥകൾ ശ്രവിക്കുക. ഈ 2 കാര്യമാണ് ഈ യുഗത്തിൽ പറഞ്ഞിട്ടുള്ളത്. അതിന് നമ്മൾ ഹരേർനാമ കേവലം നാസ്തേവ ഗതിരന്യത. ഭഗവാന്റെ നാമമല്ലാതെ വേറൊന്നുമില്ല ഈ ലോകത്ത്. അത് മാത്രമാണ് ഈ ലോകത്ത് പിടിച്ചു നിർത്താൻ പറ്റുന്നത്. നമുക്ക് ഈ ലോകത്തിൽ നിന്ന് പുറപ്പെടാനുള്ള അത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. അത് ആരാധിക്കാനുള്ള ലളിതമായിട്ടുള്ള മാർഗമാണ്. അല്ലാണ്ട് വേറെ ബാക്കിയുള്ള കുറെ മാർഗങ്ങളുണ്ട്. അതിനകത്ത് ഈ മാർഗം മാത്രമേ ഉള്ളൂ എന്നല്ല പറഞ്ഞത്, പല മാർഗങ്ങളാണ്. ഇതാണ് ഏറ്റവും ലളിതമായിട്ടുള്ള കലിയുഗത്തിൽ പറഞ്ഞിട്ടുള്ള മാർഗം. ചെറിയ കുട്ടികൾക്ക് നമ്മൾ എന്താണ്, അതിന് പാട്ടൊക്കെ പഠിപ്പിച്ച് അതിനോടുകൂടി ആ കുട്ടികളെ പഠിപ്പിക്കുക അല്ലെ. അതെന്ന് പറഞ്ഞ പോലെയാണ് ഏറ്റവും ലളിതമായിട്ടുള്ള മാർഗമാണ് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. മാനസിക ഊഹാപോഹങ്ങൾ നടത്തുമ്പോൾ ഭഗവാന്റെ ലീലകൾ ഊഹാപോഹം എന്ന് കരുതുന്നു. അപ്പൊ ഊഹാപോഹക്കാരിയാണ് പറയുന്നത്. അവരെന്താണ്, ഭഗവാന്റെ ലീലാബകൾ ഊഹാപോഹം എന്ന് കരുതുന്നു. അതിങ്ങനെ ഉണ്ടാക്കിയതാണ്, അത് അങ്ങനെ ചെയ്തതാണ്, ഇങ്ങനെ ചെയ്തതാണ് എന്നൊക്കെ പറഞ്ഞ് അവരങ്ങോട്ട് കെട്ടിച്ചമയ്ക്കുകയാണ്. ഒന്നില്ലെങ്കിൽ അതിന് മുഴുവനും പറ്റി പഠിക്കുക. വെറുതെ ഊഹാപോഹങ്ങൾ ഉണ്ടാക്കിയിട്ട് സാധാരണ ശുദ്ധ നിഷ്കളങ്കരമായിട്ടുള്ള ഭക്തന്മാരെ ഒരു പറ്റിക്കുകയാണ് ചെയ്യുന്നത്. അതിന് പറഞ്ഞാൽ അവരെ ശ്രദ്ധിക്കണം. അതിനാൽ അവർ അവയുടെ ശ്രവണത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുകയും നിഷ്കളങ്കരായ ജനതയെ ശ്രദ്ധ വ്യതിചലിപ്പിക്കാൻ അർത്ഥമില്ലാത്ത വാഗ്ജാലങ്ങൾ കണ്ടുപിടിക്കുകയും ചെയ്യുന്നു. അപ്പൊ എന്താണ്, ഇങ്ങനത്തെ ലീലകളും കാര്യങ്ങളും ഒന്നും ഇവര് ശ്രദ്ധിക്കില്ല.
അവർക്ക് ഇതൊന്നുള്ള സബ്ജക്റ്റ് അല്ല. അഥവാ എടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്നുള്ള ചില കാര്യങ്ങൾ മാത്രം ഇങ്ങോട്ട് എടുക്കും. അപ്പൊ അത് പറഞ്ഞ ഭഗവാൻ രാസലീല എന്ന് പറഞ്ഞ് അതുമ്മ പിടിക്കും. ഭഗവാന് 16,108 ഭാര്യമാരുണ്ട്. 16,108 ഭാര്യമാർ തന്നെ ചിലര് പറയാൻ നിൽക്കാം 16,108 അപ്പൊ 108 വിട് 16,000 ഇല്ലേ. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതടക്കം അവർക്ക് അതിന്റെ കൺസെപ്റ്റ് മനസ്സിലാക്കാൻ ആഗ്രഹവും ഇല്ല. അതെന്ന് പറഞ്ഞാൽ അവർ അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കും. അതടക്കം അവർക്ക് ആവശ്യമില്ല. അവർക്ക് വലിയ വലിയ കാര്യങ്ങൾ മാത്രം എടുത്ത് അതിലെ നിഷ്കളങ്കരായ ജനതയുടെ ശ്രദ്ധ വ്യതിചലിപ്പിക്കുകയും അർത്ഥമില്ലാത്ത വാഗ്ജാലങ്ങൾ കണ്ടുപിടിക്കുകയും ചെയ്യും. അങ്ങനെ വാഗ്മികളായിരിക്കും, പറഞ്ഞതിനെ പറഞ്ഞ് പോഷിപ്പിക്കുക എന്നുള്ള രീതി. അപ്പൊ സത്യം അറിയാണ്ട് വാക്കുകൊണ്ട് നമ്മൾ മറ്റുള്ള സാധാരണ ജനങ്ങളെ പറ്റിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത് വളരെയധികം അപ്പൊ അങ്ങനത്തെ ഉള്ള വ്യക്തികളിൽ നിന്ന് നമുക്കത് കേൾക്കുമ്പോൾ മനസ്സിലായി കഴിഞ്ഞാല് പിന്നെ അവരെ അടുത്തേക്ക് പോകരുത്. അവരിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ തന്നെ 16 അത് ശരിയാണല്ലോ, 16,108 16,000 അതൊക്കെ ഒരേപോലെ തന്നെയാണല്ലോ, അങ്ങനെയൊക്കെ ചിന്തിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ താഴ്ത്തിക്ക് പോകും. അത് കാരണം കൊണ്ട് ഇവരെ അടുത്തും നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങൾ നിരീശ്വരവാദികളിൽ നിന്നും അത് മായാവാദികളിൽ നിന്നും അതുപോലെ തന്നെ മുക്തിവാദികളിൽ നിന്നും ഭുക്തിവാദികളിൽ നിന്നൊന്നും നമ്മുടെ ഭക്തി മനസ്സിലാക്കരുത്. നമുക്ക് വേറെയുള്ള സബ്ജക്റ്റുകൾ പഠിക്കാം, ഒരു കുഴപ്പമില്ല. ഭക്തി മനസ്സിലാക്കണമെങ്കിൽ ഭക്തന്മാരുടെ അടുത്ത് നിന്ന് തന്നെ ഭക്തി മനസ്സിലാക്കണം. ഉപനിഷത്തുകൾ പരോക്ഷമായി ആദ്യ പുരുഷനായ ശ്രീകൃഷ്ണനിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിയുന്നു. അപ്പൊ ഉപനിഷത്തുകൾ എന്തുകൊണ്ടാണ് ഉപനിഷത്തുകൾ നമ്മൾ വായിക്കണം മനസ്സിലാക്കണം എന്ന് പറഞ്ഞത്? എന്താണ്? അത് പരോക്ഷമായിട്ടാണ് പറഞ്ഞു തരുന്നത്. അത് ഉപനിഷത്ത് പരോക്ഷമായി ആദ്യ പുരുഷനെ ശ്രീകൃഷ്ണനിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിക്കുന്നു. അത് പരോക്ഷമായിട്ട് ഉപനിഷത്തുകൾ നമ്മളെ അതിലേക്ക് കൊണ്ടുപോവാ ചെയ്യുന്നത്. അതിനാൽ ഉപനിഷത്തുകളുടെ സാരസംഗ്രഹമായ ഭഗവത്ഗീതയും ശ്രീമദ് ഭാഗവതവും ശ്രമിക്കേണ്ടതാണ്. അപ്പൊ ഉപനിഷത്തിൽ ഇപ്പൊ നമ്മ ഇപ്പൊ തന്നെ ശ്രദ്ധിച്ചാലറിയാം എന്തുകൊണ്ടാണ് ഉപനിഷത്തിൽ പല മന്ത്രങ്ങളും ഇപ്പൊ നമ്മ ഈശാവാസ്യ ഉപനിഷത്ത് എടുക്കണം അല്ലെ, നമുക്ക് കുറെ ശ്രദ്ധിച്ചാലറിയാം കുറെ മന്ത്രങ്ങൾ അത് ഭഗവത്ഗീതയിൽ ഉള്ളത് തന്നെയാണ്, അത് വേറെ രൂപത്തിൽ പറഞ്ഞിരിക്കുന്നു മാത്രമേ ഉള്ളൂ. അതിന് പറഞ്ഞ ഉപനിഷത്തുകളുടെ സംഗ്രഹമായ ഭഗവത്ഗീത ശ്രീമദ് ഭാഗവതം നമ്മൾ ശ്രവിക്കേണ്ടത്. അതിന് അറ്റ്ലീസ്റ്റ് ഭഗവത്ഗീതയെങ്കിലും നമുക്ക് ശ്രവിക്കഴിഞ്ഞാൽ അത് ഞാൻ ഉപനിഷത്തിന്റെ പരോക്ഷമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഇതിൽ നിന്ന് കിട്ടും, ഭഗവത്ഗീതയിൽ നിന്ന് കിട്ടും നമുക്ക്. പിന്നെ ശ്രീമദ് ഭാഗവതം എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ ലളിതമായിട്ട് നമുക്ക് മനസ്സിലാക്കി തരേണ്ട ഭഗവാന്റെ ലീലകളും അതിൽ അടങ്ങിയിട്ടുണ്ട്. അതാണ് അതിന്റെ പ്രത്യേകത. ലീലകളിൽ കൂടെ നമുക്ക് ആ ഉപദേശം നമുക്ക് പറഞ്ഞു തരാണ്. ഭഗവത് ലീലകൾ ശ്രവണം ചെയ്യുമ്പോൾ ഭക്തൻ ഭഗവാന്റെ ശ്രദ്ധ പിടിച്ചു മാറ്റുന്നു. ലീലകളിൽ ശ്രവണം, ഇപ്പൊ ഭാഗവതം എക്സാമ്പിൾ ശ്രവണം ചെയ്യുമ്പോൾ ഇപ്രകാരം സ്വഹൃദയസ്ഥനായ ഭഗവാൻ ഭക്തന് വേണ്ട മാർഗങ്ങൾ നിർദ്ദേശം നൽകുന്നു. അങ്ങനെയാണ്. അപ്പൊ എന്താണ്? അങ്ങനെ ഭഗവാനിലേക്ക് ഭക്തി വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഭഗവാൻ തന്നെ നമുക്കുള്ള മാർഗങ്ങൾ, ഭക്തിയിലേക്ക് ഉയരേണ്ട മാർഗങ്ങൾ ഭഗവാൻ ചെയ്തു തരും. നമ്മൾ സിമ്പിൾ ആയിട്ട് പറയാം, ഭക്തിയുടെ കാര്യങ്ങൾ നമ്മൾ ചെയ്യണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനുള്ള സാധ്യത കിട്ടിയിരിക്കും. ചിലപ്പോൾ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെന്ന് വെച്ചാൽ അത് ചാൻസ് കിട്ടൂല. പക്ഷെ ഭക്തിപരമായിട്ട് നമ്മൾ ഉള്ളിൽ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ വളരെ സ്പീഡിലായിരിക്കും കാര്യങ്ങൾ നമുക്ക് ലഭിക്കുക. രാജസികവും താമസികമായ എല്ലാ പ്രകൃതി ഗുണങ്ങളാൽ മലിനസമാസപ്പെട്ട ഭക്ത ഹൃദയങ്ങളെ ഭഗവാൻ ആന്തരിക പ്രചോദനങ്ങളിൽ പവിത്രീകരിക്കുന്നു. അപ്പൊ നമ്മള് ഇതില് രാജസികം താമസികമായിട്ടുള്ള പ്രതിഗുണങ്ങളിൽ മലിനീകരണപ്പെട്ട നമ്മള് എത്ര താഴ്ന്ന ലെവലിലാണെങ്കിലും അത് ഭഗവാൻ അതൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലേ, ഏത് കുലോ ജാതിയോ ഇതൊന്നും അതിന് ബന്ധപ്പെട്ട കാര്യങ്ങളല്ല. അതിന് രത്നാകരന്റെയും അത് പറഞ്ഞ ഏത് വ്യക്തികളെ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അറിയാം അവര് മലീനേശ്വരൻ ഭക്തി ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ അത് ഞാൻ ചെയ്യും എന്ന ദൃഢനിശ്ചയം എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഭഗവാൻ ഏറ്റെടുത്തു. ഭഗവാനിൽ ശരണം പ്രാപിച്ചാൽ മാത്രം മതി. അവിടെ എത്തിക്കഴിഞ്ഞാൽ ബാക്കി നമ്മുടെ രാജസോ താമസോ എന്നുള്ള ഒരു സബ്ജക്റ്റേ ഇല്ല അവിടെ. പക്ഷെ ആ ലെവലിലേക്ക് ഉയരണം. അത് നമുക്ക് ഉയരാൻ പറ്റാത്ത കാരണം കൊണ്ടാണ് നമ്മൾ പതുക്കെ എന്ത് ചെയ്തുകൊണ്ടിരിക്കണം, ബാക്കിയുള്ള കാര്യങ്ങളും ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കും. താമസത്തിൽ നിന്ന് നമ്മൾ പറയുമ്പോൾ താമസത്തിൽ നിന്ന് രാജസിക്കും, രാജസിൽ നിന്ന് സാത്വികതയിലേക്ക് നമ്മൾ കടക്കണം എന്ന് പറയുന്നത്. ശരിക്കും എന്താ പറഞ്ഞ അത്ര ഒരു ഭക്തി വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിനൊന്നും ഒരു സ്ഥാനം ഇല്ലാണ്ടായി പോയി. ഒരു ഭക്തന് ഭഗവത് കരുണ രജോ തമോ ഗുണങ്ങൾ നീക്കി കിട്ടുന്നു. ഭഗവത് കരുണയാൽ അപ്പൊ ഭഗവാന്റെ കരുണയിൽ കൂടി മാത്രമേ രജോ തമോ ഗുണങ്ങൾ മാറുള്ളൂ. അപ്പൊ എന്നുള്ള ഭക്തി വന്നു കഴിഞ്ഞതൊക്കെ മാറിക്കോളും. ഇത്തരം ഭക്തൻ ബ്രാഹ്മണ ലക്ഷണ സത്യഗുണത്തിൽ അധിഷ്ഠനായി തീരുന്നു. അപ്പൊ ഒരു ഭക്തൻ അങ്ങനെ വരുമ്പോൾ ബ്രാഹ്മണ ലക്ഷണങ്ങളിലേക്ക് ഉയർത്തപ്പെടുന്നു. ആധ്യാത്മിക ഗുരുവിന്റെ മാർഗനിർദ്ദേശ പാത പിന്തുടർന്നാൽ
ഏവർക്കും ബ്രാഹ്മണൻ എന്ന യോഗ്യത നേടാം. അപ്പൊ ബ്രഹ്മത്തെ അറിയുന്നവൻ അല്ലെ, ജനറൽ ആയിട്ട് ബ്രാഹ്മണത്തെ. പിന്നെ അതിന്റെ കുറെ പറയുന്നുണ്ട്, ഗുണങ്ങൾ പറയുന്നു. ഒരു ബ്രാഹ്മണൻ എന്ന് പറയുമ്പോൾ എത്ര ഗുണങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു ഭഗവതിയിൽ അതും പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ അധ്യാത്മ ഗുരുവിന്റെ മാർഗനിർദ്ദേശത്തെ പാത പിന്തുടർന്ന ഏവർക്കും ബ്രാഹ്മണൻ എന്ന യോഗ്യത നേടാം. ഭഗവാന്റെ കാരുണ്യത്തിൽ കലുഷിതമായി മനസ്സ് സ്ഫടിക തുല്യം ശുദ്ധമാവുകയും ചെയ്യുന്നു. അപ്പൊ അടുത്തത് നമ്മുടെ മനസ്സെന്ന് പറഞ്ഞ കലുഷിതമാണ് അല്ലെ, എപ്പോഴും നമുക്ക് ഉത്കണ്ഠയാണ്, എപ്പോഴും എന്ത് സംഭവിക്കും അങ്ങനെ നമ്മൾ പേടിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പൊ അത് ശുദ്ധമാവുകയും ചെയ്യുന്നു. എപ്പോഴും കലങ്ങിക്കൊണ്ടിരിക്കുന്നതാണ് മനസ്സ്, അത് സ്ഫടിക തുല്യം ശുദ്ധമാവുകയും ചെയ്യുന്നു. ഒരാൾ ഈ തലത്തിൽ എത്തിക്കഴിഞ്ഞാൽ അയാൾ മുക്തനാവുകയും ജീവന്റെ ഓരോ ചൂടെടുപ്പും ഭഗവാനെ ദർശിക്കാൻ കഴിയും. മനസ്സ് പരിശുദ്ധിയായി കഴിഞ്ഞാൽ നമ്മൾ എന്താണ്, നമ്മൾ മുക്താത്മാക്കളായി കഴിഞ്ഞു. പിന്നെ എന്താണ്, ഓരോ ചുവടുവെപ്പിലും ഭഗവാൻ ദർശിക്കാൻ കഴിയും. അപ്പൊ മുക്താത്മാക്കളാവണമെങ്കിൽ ജീവൻ വെടിയണോ വെടിയണ്ടേ? ജീവൻ വെടിയണ്ട. ജീവൻ വെടിയണ്ട. കാരണം ഈ ഭൗതിക ലോകത്ത് ഇരുന്ന് തന്നെ ഭഗവത് ദർശനം നമുക്ക് സാധ്യമായിരിക്കും. അതാണ് വലിയ വലിയ ആചാര്യന്മാർ ചെയ്യുന്നത്. അത് നമ്മൾ ചിന്തിക്കും അവര് എന്താണ്, നമ്മളെ പോലെയുള്ള വ്യക്തികളാണ്. അതാണ് ഭഗവാൻ പറയുന്നത്, മൂഢന്മാരെ പറ്റി പറയുന്ന ആ ശ്ലോകത്താണ്. അപ്പൊ അർജുനന് ഭഗവാൻ എന്താണെന്ന് അറിയാം, മറ്റുള്ളവർക്ക് അറിയില്ല. ഹരേ കൃഷ്ണ. ഇത്രയും പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം, അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ ആൻസറിലേക്ക് അടക്കാം. ക്വസ്റ്റ്യൻസ് എടുത്തോ മാതാജി? വിട്ടിട്ടുണ്ടോ? ഹരേ കൃഷ്ണ. വെച്ചോളൂ മാതാജി. ശ്ലോകം 13 വിവരിക്കുക, മന്ത്രം 13 വിവരിക്കുക. 13 വിവരിച്ചോളൂ. എന്താ പറയണത്? സമ്മറി എന്താ പറയാ? എന്റെ സർവ കാരണങ്ങൾക്കും ആദികാരണമായതിനെ ആരാധിക്കുന്നത് കൊണ്ട് ഒരു തരത്തിലുള്ള ഫലവും പരമോന്നതമല്ലാത്തതിനെ ആരാധിക്കുന്നത് കൊണ്ട് മറ്റൊരു തരത്തിലുള്ള ഫലവും ലഭിക്കുന്നു എന്ന് ഉന്നതാധികാരികളുടെ വ്യക്തമായ വിവരണങ്ങളിൽ നിന്നും കേട്ടിട്ടുണ്ട്. അതായത് സിമ്പിൾ ആയിട്ട് പറയുമ്പോ എന്താ പറയുന്നത്? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ ആരാധിക്കുമ്പോൾ ഒരു ഗുണം, മറ്റേ വേറെ എന്തിനെ ആരാധിച്ചു കഴിഞ്ഞാൽ വേറെ ഒരു ഗുണം. ഗുണം ഇല്ല എന്നല്ല പറയുന്നത്, രണ്ടും രണ്ട് ഗുണാണെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അടുത്ത ചോദ്യം. ആത്മീയ ശരിയായ ശാസ്ത്രവിദ്യ അറിയാൻ കഴിയാത്തത് ആർക്കാണ്? ആർക്കാണത്? അംഗീകൃത ശിഷ്യ പരമ്പരയിൽപ്പെട്ട യഥാർത്ഥ ആചാര്യന്മാരിൽ നിന്ന് ജ്ഞാനം യഥാരൂപം ലഭിക്കുന്നില്ല, ലഭിക്കില്ല. അതായത് യഥാർത്ഥ ആചാര്യന്മാരിൽ നിന്ന് ശ്രവിക്കാത്ത പക്ഷെ ആത്മീയജ്ഞാനത്തിന്റെ ശരിയായ സൂത്രവിദ്യ അറിയില്ല. അപ്പൊ നമ്മൾ നോളജ് എടുക്കേണ്ടത്, നമ്മൾ ബുക്കായാലും നോളജ് എന്ന് പറഞ്ഞപ്പോ നമുക്ക് ഡയറക്റ്റ് ഇപ്പൊ എല്ലാ ഗുരുക്കന്മാരും നമുക്കും ഡയറക്റ്റ് കണക്ഷൻ ഒന്നും ഉണ്ടാവില്ല അല്ലെ. കാരണം എല്ലാവരെയും അതിന് പറഞ്ഞ സാന്തരസം എന്ന് പറയുന്നത് ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു. ഭഗവാന്റെ സാന്തരസം എന്ന് പറയുമ്പോൾ അതാണ് നമ്മള് ഭഗവാൻ ഭഗവാൻ എല്ലാവരെയും നിയന്ത്രിച്ചു പോരുന്നുണ്ട്. അപ്പൊ നമ്മള് ഭഗവാനെ ആരാധിക്കണം. ഭഗവാൻ എല്ലാവർക്കും ആ പവർ കൊടുക്കുന്നുണ്ട്. ഭഗവാൻ എല്ലാവരെയും ഒരു പോയിന്റ് ടു പോയിന്റ് കാണുന്നില്ല. അവിടെയാണ് സാന്തരസത്തിന്റെ ഒരു പ്രത്യേകത വരുന്നത്. ഇപ്പൊ നമ്മൾ ഒരു ക്ലാസ് എടുക്കണം, ക്ലാസ്സിൽ കുറെ പേരുണ്ടാവും, എല്ലാവരും നമുക്കറിയില്ല, പക്ഷെ ക്ലാസ്സിലുള്ളവർക്ക് എല്ലാവരും നമ്മളറിയാൻ പറ്റും. മനസ്സിലായില്ലേ? അത് ആ സാന്തരസത്തിന്റെ ഒരു പ്രത്യേകത അതാണ് നമ്മൾ മാധുര്യരസം ഏറ്റവും ഇമ്പോർട്ടൻസ്. മാധുര്യരസം നമ്മൾ എന്താണ്, അറ്റാച്ച്മെന്റ് ആണ് ഭയങ്കര അല്ലെ. അതിന് മാധുര്യരസത്തിനേലും ശാന്തരസത്തിന്റെയും അപ്പർ മാധുര്യരസത്തിന് കൊടുക്കുന്നത്. അപ്പൊ പറഞ്ഞു വന്ന പോയിന്റ് എന്തായിരുന്നു? അപ്പൊ ആചാര്യന്മാരിൽ നിന്ന് ശ്രവിക്കാത്ത പക്ഷം ആത്മീയജ്ഞാനത്തിന്റെ ശരിയായ സൂത്രവിദ്യ അറിയില്ല. ഓക്കെ, അടുത്തത്. ഭഗവത്ഗീത 9:25 എന്തിനെ കുറിച്ച് പറയുന്നത്? 9:25 എന്താ പറയുന്നത്? ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരോടൊപ്പം ജയിക്കും, പിതൃക്കളെ ആരാധിക്കുന്നവരോടൊപ്പം പ്രേതാദികളെ ഉപാസിക്കുന്നവരോടൊപ്പം ജനിക്കും, എന്നെ ആരാധിക്കുന്ന ഭക്തർ എന്നോടൊപ്പം.
എന്നോടൊപ്പം ചെയ്യും. അപ്പൊ ഈ ശ്ലോകം എന്ന് നമ്മൾ ഭഗവത് തുറന്ന് ഈ ഒരു ശ്ലോകം നമ്മൾ എന്ന് മനസ്സിലായി, അതോടുകൂടി നമുക്ക് ദേവസങ്കല്പത്തെ പറ്റി ഏകദേശം യാന്തി ദേവവൃതം ദേവൻ കൃത്യാനി യാന്തി പ്രതിബദ്ധ ഭൂതാനി യാന്തി ഭൂതച്ച് യാന്തി മധ്യച്ചിനോഭിമം. ഇതാണ് നമ്മൾ പറയുന്നത്. വേറെ എന്ന് പറയില്ലേ, എന്നും ഭാഗവതം വായിക്കാന്നൊക്കെ പറയണതിന്റെ കാര്യത്തിന് ഇങ്ങനെ വായിക്കുമ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മുടെ ഉള്ളിൽ ഫില്ലാവും. ഓക്കെ, അടുത്തത്. എങ്ങനെയുള്ളവർക്കാണ് ആധ്യാത്മിക നവമണ്ഡലത്തിൽ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്നത്? മറ്റാരെയും ആരാധിക്കാതെ സർവകാരണനായ ശ്രീകൃഷ്ണനെ മാത്രം ആരാധിക്കുന്ന ഭക്തന്മാർക്ക്. ആധ്യാത്മിക തപോമണ്ഡലത്തിൽ അദ്ദേഹത്തെ പ്രാപിക്കുന്നു. അദ്ദേഹത്തെ പ്രാപിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഭഗവാനെ തന്നെ ആരാധിക്കും. അതായത് ആത്മീയ ലോകത്തിലേക്ക് കടക്കണമെങ്കിൽ നമ്മള് മുക്താത്മാവ് ആത്മാ, അത് സിമ്പിൾ ഒരു ഭഗവാന്റെ പേര് മാത്രമുള്ളൂ മുകുന്ദൻ. അതായത് ഒറ്റ വേടിയില് അതിന് പറഞ്ഞ ഒരു വേടിയിൽ തന്നെ എല്ലാതും അടങ്ങിയിട്ടുണ്ടാവും. നമുക്ക് മനസ്സിലാവില്ല എന്ന് മാത്രമേ ഉള്ളൂ. മുകുന്ദൻ മുകുന്ദൻ അത്രേ ഉള്ളൂ നമ്മളെ മനസ്സിലുണ്ടാവാം. എന്താണ് മുകുന്ദന്റെ അർത്ഥം എന്നും എന്താണ് ഭഗവാന് മുകുന്ദൻ എന്ന് പേരിട്ടെന്നും നമുക്കറിയില്ല. അപ്പൊ അതാണ് പറഞ്ഞാൽ അത് ആത്മീയമായിട്ട് അറിവുള്ള വ്യക്തികളിൽ നിന്നാണ് നമുക്കത് മനസ്സിലാക്കാം. ഓക്കെ, അടുത്തത്. ഭഗവത്ഗീത 18:66 ഭഗവാൻ എന്താണ് ഉപദേശിക്കുന്നത്? 66 എന്താ പറയുന്നത്? എന്നിൽ ശരണം പ്രാപിക്കാന്. എന്താ പറഞ്ഞത്? സർവധർമ്മം പരിത്യേജ മാമേക ശരണം പ്രജ അഹംതോ സർവ്വവ്യാപ്യ മോക്ഷ ഇഷ്ടാമി മാ സുജഹ. 2 കാര്യങ്ങളാണ്. അപ്പൊ അത് ഞാൻ പറഞ്ഞത് അർജുന യുദ്ധം ചെയ്തവർക്ക് വേണ്ടിയാണ്, ഭഗവാന് വേണ്ടിയാണ്. ആരെയാണ് വധിക്കുന്നത്? ഗുരുക്കന്മാരെ. അപ്പൊ അതിന്റെ പാപം ഏൽക്കോ? പാപം അല്ല, സാധാരണ രീതിയിൽ പാപം ഏൽക്കോ? ഏൽക്കും. അതാണ് പറഞ്ഞത്. ആ പാപ പ്രതികരണങ്ങൾ നിന്ന് ഞാൻ മോചിക്കാം. മനസ്സിലായോ? ധർമ്മം തന്നെ ചെയ്യണ്ട. മനസ്സിലായി? ധർമ്മം എനിക്ക് വേണ്ടി മാത്രം ചെയ്യാം. സ്വധർമ്മങ്ങൾ നമ്മൾ ചെയ്യണ്ട. ഇപ്പൊ സ്വധർമ്മമാണത്. ഒരു ഗുരുവിനെ രക്ഷിക്കുക എന്നുള്ളത് ഒരു ശിഷ്യന്റെ മെയിൻ ഡ്യൂട്ടിയാണ്. അത് നേരെ ഓപ്പോസിറ്റ് ആണ് അർജുനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. അതിന് പറഞ്ഞ് എനിക്ക് വേണ്ടി ചെയ്തു കഴിഞ്ഞാൽ എല്ലാ പാപകർമ്മങ്ങളും ഞാൻ എടുക്കാം. ധർമ്മം എന്ന് പറഞ്ഞ അധർമ്മത്തിനെ പറ്റി ഒന്നും പറയണില്ല. ഓക്കെ, അടുത്തത്. എന്തുകൊണ്ടാണ് ഭഗവാനെ ആരാധിക്കപ്പെട്ടവർ യഥാർത്ഥ പാതയിൽ നിന്നും വഴിതെറ്റിക്കപ്പെടുന്നത്? ഭൗതിക വിധാനത്തിൽ എല്ലാ പാതകളും ഒരേ ലക്ഷ്യത്തിൽ എത്തിക്കുമെന്ന തെറ്റായ ധാരണയായിട്ടാണ് ഇവർ യഥാർത്ഥ പാതയിൽ നിന്നും വഴിതെറ്റിക്കപ്പെടുന്നത്, വ്യതിചലിക്കുന്നത് അല്ലെ? കാരണം എല്ലാ പാത ഒന്ന് തന്നെയാണ്. എല്ലാ പാത വ്യത്യാസം തന്നെയാണ്. ഭഗവാന്റെ പാതയിൽ കൂടെ പോയി കഴിഞ്ഞാല് നമ്മൾ പറയില്ലേ, ഡൽഹി പോണെങ്കിൽ നമ്മള് കോട്ടയത്ത് പോയിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ പോലെ. അടുത്തത്. എന്ന പദം സൂചിപ്പിക്കുന്നുണ്ട്. എന്താ ചോദ്യം? ക്ലിയർ ആയില്ല. സർവസ്യ പ്രഭവ. ആധ്യാത്മിക ലോകങ്ങളുടെ ഉറവിടം ഞാനാണ്, എന്നിൽ നിന്നാണ് ഉണ്ടായത്. എന്നിൽ നിന്നാണ് എല്ലാതും വന്നിട്ടുള്ളത് അല്ലേ? അഹം സർവസ്യ പ്രഭവോ മത്തോ സർവ പ്രവർത്തത ഇത് മത്തോ ഭജന്യമ ബുദ്ധഭാവ സമന്വിതഃ. ലോകങ്ങളുടെ ഉറവിടം ഞാനാണ്, എല്ലാം എന്നിൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് പൂർണ്ണമായി അറിയുന്ന ബുദ്ധിമാന്മാർ എന്റെ സേവനത്തിൽ ഏർപ്പെടുകയും എന്നിലുള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യുന്നു. അടുത്തത്. ബ്രഹ്മ, വിഷ്ണു, ശിവൻ എന്നിവരെയും സർവത്തിന്റെയും സൃഷ്ടാവ് ഞാനാണെന്ന് അഹം സർവസ്യ പ്രഭവ പദം സൂചിപ്പിക്കുന്നു. ഓക്കെ, അതാണ് സർവസ്വ എല്ലാത്തും എന്നിൽ നിന്നാണ് എല്ലാന്ന് പറഞ്ഞത്. ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ ത്രിമൂർത്തികൾ നമ്മൾ പറയുന്നത്. ഇതിന്റെയും ഉറവിടം ഞാൻ തന്നെയാണ്. ഓക്കെ, അടുത്തത്. അഥർവവേദത്തിൽ പറയുന്നത് എന്താണ്? ഏത്? അഥർവവേദത്തിലെ ഗോപാലത ഉപനിഷത്തിൽ പറയുന്നത്. ഗോപാല ഉപനിഷത്തിൽ പറയുന്നത് എന്താണ്? വൈദിക വിജ്ഞാനം ഉപദേശിച്ചതും ഭഗവാൻ ശ്രീകൃഷ്ണനാണെന്നും അഥർവവേദത്തിലെ ഗോപാലോപനിഷത്തിൽ
പറയുന്നു. അപ്പൊ ഇതിൽ ശ്രദ്ധിക്കണം. അപ്പൊ വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ളത് ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ അതിൽ തന്നെ ദേവോപാസനകൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് തന്നെയാണ് കോൺട്രഡിക്റ്റ് വരുന്നത്. ഭഗവാൻ വേദങ്ങൾ ഇത് തന്നെ നമുക്ക് പിടിച്ചാൽ മതി. വേദം സൃഷ്ടിച്ചത് ആരാണ്? ഭഗവാൻ. വേദം ബ്രഹ്മാവിന് ഉപദേശിച്ചത് ഭഗവാൻ. ശരി. അപ്പൊ ആ വേദം ശരിയാണോ? ശരിയാണോ? ഇങ്ങനെയാണ് ചോദ്യങ്ങൾ വരാം. ശരിയാണോ? ഓക്കെ. അപ്പൊ വേദത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അത് ശരിയാണോ തെറ്റാണോ? അത് ശരിയാണ്. അപ്പൊ പിന്നീട് എന്തിനത് പറയണത് ഇതൊക്കെ തെറ്റെന്ന്? അപ്പൊ അങ്ങനെ ചോദ്യങ്ങളാ വരുന്നത്. അത് നമ്മളെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട്. അപ്പൊ LKG ചെയ്യുന്ന കാര്യങ്ങളല്ല 10th ചെയ്യുന്ന കാര്യങ്ങൾ. അപ്പൊ LKG പറഞ്ഞു കൊടുക്കുന്ന കാര്യമായിരിക്കില്ല 10th പറഞ്ഞു കൊടുക്കുന്നത്. നമ്മളെ അത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിരിക്കാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. അപ്പൊ അത് ശരിയാണ്, അത് ശരി, ഇത് ശരിയാണെന്ന് വെച്ചാൽ ഇതും ശരി. അടുത്തത് നാരായണോപനിഷത്തിൽ എന്താണ് വ്യക്തമാക്കുന്നത്? നാരായണോപനിഷത്തിൽ എന്താ പറയുന്നത്? പരമപുരുഷനായ നാരായണൻ ജീവജാലങ്ങളെ സൃഷ്ടിക്കാൻ ഇച്ഛിച്ചു. അങ്ങനെ നാരായണനിൽ നിന്നും ബ്രഹ്മാവ് ജാതനായി. നാരായണൻ പ്രജാപതികളെ എല്ലാം സൃഷ്ടിച്ചു. അവിടുന്ന് തന്നെ ഇന്ദ്രനെയും അഷ്ടവസ്തുക്കളെയും സൃഷ്ടിച്ചു. 11 രുദ്രന്മാരെയും 12 ആദിത്യന്മാരെയും സൃഷ്ടിച്ചതും നാരായണൻ തന്നെ. ശ്രീകൃഷ്ണന്റെ രൂപവിസ്തരണമായതുകൊണ്ട് നാരായണനും കൃഷ്ണനും ഒന്നു തന്നെ. ദേവകീപുത്രനായ ശ്രീകൃഷ്ണനാണ് പരമദിവ്യോത്തമ പുരുഷനെന്നും ഇതേ ഉപനിഷത്ത് പ്രസ്താവിക്കുന്നു. നാരായണോപനിഷത്തിൽ പറഞ്ഞ കാര്യങ്ങളാണ് ഇതിൽ പറഞ്ഞത്. നാരായണോപനിഷത്തില് ഭഗവാനെ പറ്റിയിട്ടുള്ള വിവരണങ്ങളാണ് പറഞ്ഞു തരുന്നത്. കാരണം എല്ലാത്തിന്റെ ഉറവിടം ഭഗവാൻ എന്നുള്ളത്. ഓക്കെ ഹരേഷ്, അടുത്തത് ബ്രഹ്മസംഹിത 5:1 പരമദിവ്യ കാരണങ്ങൾക്കും ആദികാരണനും ആദിനായകനുമായ ഗോവിന്ദൻ കൃഷ്ണനാണെന്ന് പരമദിവ്യോത്തമ പുരുഷനെന്ന് ബ്രഹ്മസംഹിത 5:1 പറയും. കാരണങ്ങൾക്ക് കാരണം ഭഗവാൻ, സർവകാരണ കാരണം അല്ലെ. അടുത്തത് ബുധ എന്നറിയപ്പെടുന്നവരാണ്. മഹാജ്ഞാനികളും വേദങ്ങളും നൽകുന്ന തെളിവുകളിൽ നിന്ന് ഇത് ഗ്രഹിച്ച ശ്രീകൃഷ്ണനെ സർവസ്വമായി ആരാധിക്കുന്നു. ഇപ്രകാരം കൃഷ്ണനെ മാത്രം ആരാധിക്കുന്നതിൽ ഉറച്ചു നിൽക്കുന്നവരെ ബുധ എന്ന് വിളിക്കുന്നു. ബുധ എന്ന് പറയുന്നത് അറിവ് നേടിയവർ അല്ലെ. ശരിക്കും അറിവ് നേടിയവരെയാണ് ബുധ എന്ന് പറയുന്നത്. ബുദ്ധൻ എന്ന് പറയുന്നത് ഉണ്ടല്ലോ, അത് തന്നെ. ഓക്കെ, അടുത്തത് വിശ്വാസമില്ലാത്തവരെ മൂഢന്മാർ എന്ന് വിളിക്കാൻ കാരണം അതായത് പറഞ്ഞ ഡിസ്റ്റർബ് ആവുന്നുണ്ട്. ഓക്കെ, വീഡിയോ ഓഫ് ചെയ്ത് വാങ്ങി. ഒന്ന് പറഞ്ഞേ ചോദ്യം. ഭഗവാനിൽ വിശ്വാസമില്ലാത്തവരെ മൂഢന്മാർ എന്ന് വിളിക്കാൻ കാരണം എന്ത്? മൂഢന്മാർ പരമപുരുഷനെ നിന്ദിക്കുന്നു. കാരണം അവർക്ക് ആചാര്യന്മാരിൽ നിന്നുള്ള പൂർണ്ണമായ ജ്ഞാനം ലഭിച്ചിട്ടില്ല. അതെ, അവർക്ക് എന്തുകൊണ്ട് നിന്ദിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാല് അവർക്ക് പൂർണ്ണമായിട്ടുള്ള ജ്ഞാനം ലഭിച്ചിട്ടില്ല. ആചാര്യന്മാർക്ക് പൂർണ്ണമായിട്ടുള്ള ജ്ഞാനം ലഭിച്ചു കഴിഞ്ഞാൽ അവര് ഭഗവാനെ നിന്ദിക്കില്ല. ഓക്കെ, അടുത്തത് കുരുക്ഷേത്ര യുദ്ധത്തിൽ അർജുനൻ ഭഗവാനെ എങ്ങനെയാണ് ആരാധിച്ചത്? വൈദിക ജ്ഞാനമായ ഭഗവത്ഗീത ശ്രവിച്ച് ബുധനായി തീർന്നപ്പോൾ സ്വന്തം തീരുമാനം മാറ്റുകയും കുരുക്ഷേത്ര യുദ്ധം സജ്ജീകരിച്ച കൃഷ്ണന്റെ ആരാധകനായി തീരുകയും ചെയ്തു. ബന്ധുക്കളെന്ന് വിളിക്കപ്പെടുന്നവരുമായി യുദ്ധം ചെയ്താണ് അർജുനൻ ഭഗവാനെ ആരാധിച്ചത്. ബന്ധുക്കളെന്ന് വിളിക്കപ്പെടുന്നവരുമായി യുദ്ധം ചെയ്താണ് അർജുനൻ ഭഗവാനെ ആരാധിച്ചത്. അതാണ് അവിടെ ആ ശ്ലോകം കറക്റ്റ് ടച്ച് ആയിട്ട് വരുന്ന സർവധർമ്മം പരിത്യജ മാമേഘ ശരണം വ്രജ. സർവധർമ്മങ്ങളെയും പരിത്യജിക്കുകയാണ് അർജുൻ. ആർക്ക് വേണ്ടി? ഭഗവാന് വേണ്ടി. അപ്പോഴാണ് സർവ പാപങ്ങളും ഭഗവാൻ ഏറ്റെടുക്കുന്നത്. അതിൽ നിന്നൊരു പാപം കിട്ടും, ആ പാപം ഭഗവാൻ ഏറ്റെടുത്തോളന്ന് ഭഗവാൻ ഗ്യാരണ്ടി തരുന്നതാണ്. ഓക്കെ, അടുത്തത് ശ്രീമദ് ഭാഗവതത്തിൽ ഭഗവാനെ അഭിജ്ഞൻ എന്ന് പറയാൻ കാരണം എന്താണ്? എന്താ? പൂർണ്ണബോധവാനാണെന്നും ഞാൻ ഭൂതം വർത്തമാനം ഭാവി എന്നിവയെപ്പറ്റി പൂർണ്ണബോധവാനാണെന്നും ബ്രഹ്മാവും ശിവനും ദേവന്മാരുൾപ്പെടെ ആരും എന്നെ പൂർണ്ണമായി അറിയുന്നില്ലെന്നും ഭഗവത്ഗീതയിൽ കൃഷ്ണൻ അരുളി ചെയ്യുന്നു. അതിൽ പിന്നെ
ഒരു സെക്കൻഡ്. ജഡവസ്തുവായ ശിലയെ പോലെയെന്നും വിജ്ഞൻ അഥവാ പൂർണ്ണബോധവാന്മാരാണെന്നും. ഓക്കെ, അതിലെ ശ്ലോകം പറഞ്ഞത് എന്താണ്? ഇതില് 7:26. വേദാഹം സമ്മതിദാനി വർത്തമാനി അർജുന ഭവിഷ്യാനി ച ഭൂതാനി മാം തു വേദന കശ്ചന. ഹേ അർജുന, പരമേശ്വരനിക്ക് പണ്ടുണ്ടായത്, ഇന്ന് സംഭവിക്കും, മേലിൽ വരാൻ പോകുന്ന എല്ലാ ജീവാത്മകളും എനിക്ക് സുപരിചിതം, പക്ഷെ എന്നെ അവർക്കും അറിയാൻ കഴിയില്ല. ഓക്കെ, അടുത്തത് ഭഗവത്ഗീത ക്വസ്റ്റ്യൻ പറയും. അതില്ല 26 തന്നെ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ പറയും. അപ്പൊ പറഞ്ഞത് തന്നെ. അടുത്തത് പിന്നത്തത് ജീവജാലങ്ങൾ പലതരം ശരീരങ്ങൾ അനുഭവിക്കുന്ന യാതനകൾ എന്തെല്ലാം? അതിന്റെ കാരണം എന്താണ്? ജീവജാലങ്ങൾ ജനനം, രോഗം, വാർദ്ധക്യം, മരണം എന്നീ ഭൗതിക ക്ലേശങ്ങളിൽ പലതരം ശരീരങ്ങളിൽ നിരന്തരം യാതന അനുഭവിക്കുന്നു. ജനനം, രോഗം, വാർദ്ധക്യം, മരണം, ഇതാണ് ഭൗതിക ലോകം. ഓക്കെ, അടുത്തത് ഈ കലിയുഗത്തിൽ ഭഗവാനെ ആരാധിക്കുന്നതിനുള്ള ലളിതമായ മാർഗം എന്താണ്? സർവപാപം. അതായത് മഹനീയമായ കൃത്യങ്ങളെ പറ്റി ശ്രവണവും ജപവുമാണ് അസ്വസ്ഥ നിറഞ്ഞ യുഗത്തിന്റെ അദ്ദേഹത്തെ ആരാധിക്കാനുള്ള ലളിതമായ മാർഗം. അവിടുത്തെ മഹനീയമായ കൃത്യങ്ങളെ പറ്റിയും ശ്രവണവും ജപവുമാണ് അസ്വസ്ഥ നിറഞ്ഞ യുഗത്തിൽ അദ്ദേഹത്തിന് ആരാധിക്കാനുള്ള ലളിതമാർഗം. ഭഗവാന്റെ കഥകൾ കേൾക്കുക, ഭഗവാന്റെ നാമം ജപിക്കുക. ഓക്കെ, അടുത്തത് എന്തുകൊണ്ടാണ് ഭഗവത്ഗീതയും ശ്രീമദ് ഭാഗവതവും ശ്രമിക്കണമെന്ന് പറയുന്നത്? എന്താ? ഉപനിഷത്തുകൾ പരോക്ഷമായി ആദിപുരുഷനായ ശ്രീകൃഷ്ണനിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കുന്നു. എന്നാൽ എല്ലാ ഉപനിഷത്തുക്കളുടെയും സാരസംഗ്രഹമായ ഭഗവത്ഗീതയിൽ നേരിട്ട് ഇക്കാര്യം ചൂണ്ടിക്കാട്ടുന്നു. അതിനാൽ ഭഗവത്ഗീതയും ശ്രീമദ് ഭാഗവതവും ശ്രവിക്കേണ്ടതാണ്. പ്രകാരം ക്രമേണ മനസ്സ് മാലിന്യങ്ങളിൽ നിന്ന് ശുദ്ധമാകുന്നു. ഭഗവത്ഗീതകൾ ശ്രവണം ചെയ്യുമ്പോൾ ഭക്തൻ ഭഗവാന്റെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നു. ഇപ്രകാരം സ്വഹൃദയസ്ഥനായ ഭഗവാൻ ഭക്തന് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നു. ഞാൻ അടുത്തുണ്ടോ? ചോദ്യം ഉണ്ടോ? ചെയ്യുമ്പോൾ ഒരു ഭക്തനുണ്ടാകുന്ന ഗുണങ്ങൾ എന്തെല്ലാം? അതല്ലേ നമുക്ക് പറഞ്ഞത്. ഭഗവത്ഗീതയും ശ്രീമദ് ഭാഗവതവും ശ്രവണം. ഓക്കെ, ശ്രവണം. അടുത്തത് സംഭവാദ് അസംഭവാദ് ഇവയുടെ അർത്ഥം. സംഭവാദം. എന്താ സംഭവാദം എന്ന് പറയുമ്പോ? സംഭവാദ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. മീനിങ് എന്താണ് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്? സംഭവ എന്നതിന്റെ സംഭവം എന്നതിന്റെ പൂർണ്ണ കഴിഞ്ഞ അതായത് സൗണ്ട് ക്ലിയർ ആവുന്നില്ല. അടുത്ത ചോദ്യം ലാസ്റ്റ് പറഞ്ഞ ലാസ്റ്റ് അല്ലേ? ലാസ്റ്റ് ചോദ്യം സംഭവാദ് അസംഭവാദ് ഇവയുടെ അർത്ഥം വിശദീകരിക്കുക. ഓക്കെ, കഴിഞ്ഞില്ലേ? അതിന്റെ ആൻസർ എന്താ? ഓക്കെ, ഡയറക്റ്റ് ഇതിൽ വരുന്നില്ല. ശരി, ഇപ്പൊ നമുക്ക് നിർത്താം. വേറെ എന്തെങ്കിലും ചോദ്യം ഉണ്ടോ? നമുക്ക് നിർത്താം. വേറെ ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് നിർത്താം. പഞ്ചകൽപരൂപച്ച കൃപാസിന്ധ്യാവച്ച പതിനാഭാവനന്റെ വൈഷ്ണവേപ്യ നമോ നമ അനന്തപടി വൈഷ്ണവ ഭക്തർക്ക് പ്രഭാതിക്കിച്ച് ഹൃദയിപ്പിച്ച്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നടക്കാനുള്ള ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.